കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒന്ന് ലൈവ് ഇട്ടതാ. സിന്ധു മാതാജി പോയോ? ഞാനേ മാതാജി മ്യൂട്ടിൽ ഞാൻ ഇന്നലെ 16 മാല ജപിച്ചു. ഹരിപോൽ ആരാധ വസന്ത മാതാജിയുടെ നമ്പർ തന്നോളൂ, ഞാൻ ആഡ് ചെയ്യാം. മറ്റേ മാതാജി ഇന്ന് 14 ജപിച്ചു. രണ്ടൂടിന് ഉറങ്ങാൻ നേരം ജപിക്കണം. ഇന്നലെ 16 ജപിച്ചു. ഫുള്ള് ചെല്ലണം. ഒരു ദിവസം പോലും സ്കിപ്പ് ചെയ്യരുത് കേട്ടോ. എനിക്ക് ചെല്ലി തുടങ്ങിയാൽ നമ്മളത് ഫുള്ള് എന്നും ചെല്ലാൻ. ഫുള്ള് ചെല്ലണം. അത് യാത്രയിലാവുമ്പോ എങ്ങനെയാ മാതാജി? കയ്യിൽ മാല എടുത്തിട്ട് ജപിക്കണം. ജപിച്ചാ മതിയല്ലേ? 1-2 ദിവസം ഒരു യാത്രയുണ്ട്, അതുകൊണ്ട്. അല്ല, നമുക്ക് പോണ ദിക്കിൽ പ്രശ്നമില്ല, നമ്മുടെ കൂടെ ഇരിക്കുന്നവർക്ക് പ്രശ്നമില്ല, നമുക്ക് ജപിക്കാം. അല്ലെങ്കിൽ ഒരു കൗണ്ടർ പോലത്തെ ഒരു സാധനം കിട്ടും, ഞാനത് എടുത്ത് കാണിച്ചു തരാം. അതില് എണ്ണി ജപിക്കാൻ പറ്റും. അപ്പൊ നമ്മുടെ കയ്യിൽ ഇങ്ങനെ വിരലിൽ ഇടാം. അപ്പൊ അതിങ്ങനെ ജപിച്ചോണ്ടേയിരിക്കും. ഞാൻ കാണിച്ചു തരാം. തുടങ്ങാം. ഞാൻ ലൈവ് ഒരു മിനിറ്റ് ലൈവ് ആക്കട്ടെ. ആക്കുണ്ടോ? ലൈവ് ഇട്ടിട്ടുണ്ടല്ലോ. കുഴപ്പമില്ല മാതാജി. വന്നുണ്ടോ? അറിയില്ല, നോക്കട്ടെ. ലൈവ് വന്നിട്ടുണ്ട് മാതാജി. ശരി ശരി ശരി. ആരാ സിന്ധു മാതാജിയെ വിളിച്ചത്? അല്ലാതെ വിളിക്കില്ല, എന്നോട് മാതാജി പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കിയതാ. ശരി ശരി മാതാജി. ഹരേ കൃഷ്ണ. ഓക്കെ ആയിരിക്കുന്നു. ഹരേ കൃഷ്ണ. ഞാനിത് ആരാ വന്നതിന് വിചാരിച്ചു. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് തുടങ്ങാം. ഓം ജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതമേന തസ്മൈ ശ്രീ ഗുരുവേ നമഃ. ശ്രീ ചൈതന്യമനോഭീഷ്ടം സ്ഥാപിതമേന ഭൂതലേ സ്വയം രൂപകഥാമഹിം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഹഗണ രഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഹഗണ ലളിതാൻ ശ്രീ വിശാഖാന്വിതാൻ ച ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാകാന്ത രാധാകാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി നിധി നാമിനെ. നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷാശൂന്യവാദി പശ്ചാത്യദേശധാരിണി. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശിവസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീല പ്രഭുപാദി ജയ്. ശ്രീല ഗുരുദേവി ജയ്. നിത്യ ഗൗര ബ്രഹ്മാനന്ദേ ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ലെവൽ 2 ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. പിന്നെ ഇപ്പൊ നമ്മള് ഞാൻ പറയുണ്ടായി തുടങ്ങുന്നതിന് മുമ്പ് പറയാം. നമുക്ക് ഇതിപ്പോ ഫസ്റ്റ് ബാച്ച് തിരിച്ച് തുടങ്ങുകയാണ് ജൂൺ മുതല്. അപ്പൊ എന്താ ഉണ്ടാവാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ടൈമിംഗ് മാറ്റാൻ ആകെ ഒരു പ്രശ്നമുള്ളത് വ്യാഴാഴ്ച മാത്രമേ ഉള്ളൂ, ബാക്കി ദിവസങ്ങളിൽ പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ വ്യാഴാഴ്ച ദിവസം 7 മണിക്ക് ചിലപ്പോൾ തുടങ്ങേണ്ട വരും. പ്രഭു കേട്ടോ, പ്രഭുവിനോട് കൂടിയാണ് പറയണത്. അപ്പൊ 7:30 പ്രഭു ജോയിൻ ചെയ്യാ. ഹരേ കൃഷ്ണ. ബാക്കി 2 ദിവസം കിട്ടത്തില്ലേ? ബാക്കി 2 ദിവസം കുഴപ്പമൊന്നും ഉണ്ടാവില്ല. 7:30 തന്നെ തുടങ്ങാം. അന്നത്തെ ഒരു ദിവസം മാത്രം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം. ശനിയും ചൊവ്വയും ശനിയും നമുക്ക് കിട്ടും, കുഴപ്പമില്ല. വ്യാഴാഴ്ച മാത്രം ചിലപ്പോ പറ്റില്ല. ചിലപ്പോ ട്രൈ ചെയ്യുന്നുണ്ട്. വേറൊരു ലിങ്ക് പറയും. വ്യാഴം കഴിഞ്ഞ ദിവസം തൊട്ട് ഈ നിമിഷം വരെ എന്തോ വിഷമിച്ചിരുന്നയാ ഞാൻ. എന്താവും ഭഗവാൻ വിചാരിക്കട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ എല്ലാ ദിവസവും 7:30 കയറും. അല്ല, അങ്ങനെയാണെങ്കിൽ പിന്നെ പകുതിക്ക് കണ്ടിന്യൂഷൻ കിട്ടത്തില്ലല്ലോ ഒരിക്കലും. അത് സാരില്ല, വ്യാഴാഴ്ച പ്രഭു 7:30 കയറാൻ അല്ല, പറ്റും. വ്യാഴാഴ്ച കുഴപ്പമില്ല. എല്ലാ ദിവസവും ആണെങ്കിലേ നമുക്ക് ചൊവ്വ വ്യാഴം എന്നായിരുന്നെങ്കിൽ പിന്നെ കണ്ടിന്യൂഷൻ കിട്ടാതെ ആകെ കൺഫ്യൂഷൻ ആയി പോയനെ. അത് വിഷമിച്ചിരുന്ന് ഞാനിങ്ങനെ ഞങ്ങൾ ട്രൈ ചെയ്യുന്നുണ്ട്. മാതാജിയോട് ട്രൈ ചെയ്യേണ്ട വേറൊരു ലിങ്ക് അഡ്ജസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നമ്മള് 7:30 തന്നെ തുടങ്ങും. അല്ലാന്നുണ്ടെങ്കിൽ അന്നത്തെ ദിവസം പ്രഭു ഒന്ന് ക്ഷമിക്കണം, അഡ്ജസ്റ്റ് ചെയ്യണം. നന്ദി പറയുമോ ഇത്രയെങ്കിലും ഒരു. ഹരേ കൃഷ്ണ മാതാജി. ഇത്രയും ആഗ്രഹത്തോടുകൂടെ വരുമ്പോ ഭഗവാന്റെ ഒരു കാരുണ്യല്ലേ. അപ്പൊ നമ്മൾക്കത് എങ്ങനെയാ എത്തിക്കേണ്ടതെന്നാ ഞങ്ങളും നോക്കണേ പ്രഭു. ഒരാളെന്നല്ല നമ്മൾ നോക്കണത്. അത്രയും ഭഗവാന്റെ അനുഗ്രഹം വേണല്ലോ, അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മ്യൂട്ട് ചെയ്തോളൂ കേട്ടോ പ്രഭു. ഹരേ കൃഷ്ണ. താങ്ക് യു. ഹരേ കൃഷ്ണ.
എന്നിട്ട് ഇതെന്താ ഇങ്ങനെ വന്നെ? ഒരു മിനിറ്റ്. ഹരീഷ്ണ മാതാജി മ്യൂട്ടാണല്ലോ. അത് ഫുൾ സ്ക്രീൻ വരുന്നുണ്ടായിരുന്നില്ലല്ലോ, അത് കാണാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതുകൊണ്ടൊന്ന് നോക്കിയതാ കേട്ടോ. ഹരേ ആ കൃഷ്ണ. ഹരീഷ്ണ എക്കോ ഒന്നും വരുന്നില്ലല്ലോ. ഇല്ല മാതാജി. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് യോഗ ലാഡറിനെ പറ്റി കണ്ടു. പിന്നെ നമ്മുടെ അഷ്ടാംഗ യോഗയെ പറ്റി കണ്ടു. അഷ്ടാംഗ യോഗയുടെ 8 ഭാഗങ്ങൾ ഏതെല്ലാം കണ്ടു. അതൊന്നും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ അതിൽ കൂടെ നമ്മൾ എങ്ങനെ സമാധി അവസ്ഥയിലേക്ക് എത്താം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കി അല്ലെ. ഇനിയിപ്പോ നമുക്ക് കണ്ടാം ഈ കർമ്മയോഗം, ജ്ഞാനയോഗം, അഷ്ടാംഗ യോഗം, ഭക്തിയോഗം. ഇത് നമ്മൾ ഈ ലാഡർ കയറി എത്തണതും ഭക്തിയോഗത്തിലേക്ക് തന്നെയാണ്. അപ്പൊ നമ്മൾക്ക് ഇതില്ലാണ്ട് നമ്മൾ പറയില്ലേ, കുറെ വലിയ ബിൽഡിങ്ങിലേക്ക് നമ്മൾ ലാഡർ കയറി പോകുമ്പോൾ നമ്മൾ കുറെ ക്ഷീണിക്കും അല്ലെ. അതേസമയം നമുക്ക് ഒരു ലിഫ്റ്റ് കയറി പോവാനാണെങ്കിൽ എളുപ്പത്തിൽ എത്താൻ സാധിക്കും. അപ്പൊ അതേപോലെ ലിഫ്റ്റ് കയറി പോവാനായിട്ട് നമുക്ക് പറ്റുമോ എന്നാണ് ഇവിടെ നമുക്ക് നോക്കാം. അപ്പൊ ഭക്തിയോഗത്തിലേക്ക് നമുക്ക് നേരിട്ട് ചെയ്യാനായിട്ട് ഈ ഒരു കാര്യത്തിന്റെ ആവശ്യമില്ല. എന്താ വേണ്ടത്? നമുക്ക് ജപം. ആകെ നമുക്ക് വേണ്ട ക്വാളിറ്റി എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ മാല ജപിക്കുക, അതും മുടങ്ങാണ്ട്. ഇപ്പൊ നേരത്തെ മാതാജി പറഞ്ഞ പോലെ നമ്മൾ 16 മാല ജപിച്ചു തുടങ്ങിയാൽ നമ്മൾ എന്നും ആ 16 മാല ജപിക്കുക. കാരണം നമ്മുടെ ഈ കലിയുഗത്തില് നമുക്ക് ഇവിടുന്ന് രക്ഷ നേടാനായിട്ട് ആകെ ഒരു മാർഗം ഉള്ളതാണ്. ഇപ്പൊ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ കൺമുമ്പിൽ കണ്ടാലേ വിശ്വസിക്കുള്ളൂ എന്ന് നമ്മൾ പറഞ്ഞാലും പലതും നമുക്ക് അറിയാത്തത് നമ്മൾ വിശ്വസിക്കുന്നുണ്ട് അല്ലെ. നമ്മൾ രാവിലെ എണീക്കുമ്പോൾ സൂര്യനെ കാണുന്നു, രാത്രിയാവണു. അപ്പൊ ഇങ്ങനെ ഓരോ ചക്രങ്ങളിൽ കൂടെ പോകുമ്പോൾ നമ്മൾക്കറിയാം ഈ സൂര്യനും, ഇപ്പൊ നമുക്കറിയാം ഈ സൂര്യന്റെയും ചന്ദ്രന്റെയും എല്ലാത്തിന്റെയും ശക്തി വരുന്നത് ഭഗവാനിൽ നിന്നാണ്. ഭഗവാൻ അല്ലാണ്ട് ഈ ലോകത്ത് ഒന്നും ഇല്ല എന്നും ഭഗവാന്റെ ശക്തി മാത്രമേ നമ്മൾ ഈ കാണുന്നതുള്ളൂ എന്നുള്ള പൂർണ്ണമായ ആ ഒരു സത്യത്തിനെ നമ്മൾ ഉള്ളിലേക്ക് എടുക്കാനായിട്ടാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് ശരിയാണോ? സംശയം നമ്മൾ ഭഗവാനിൽ വെക്കരുത്, വിശ്വാസം. അത് ഭഗവാൻ നമുക്ക് പറയുന്നുണ്ട്. ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് പറഞ്ഞു തരും. വിശ്വാസമാണ് ഏറ്റവും ആവശ്യം. ആ വിശ്വാസം, അതായത് ശ്രദ്ധ, ഭഗവാനിൽ നമുക്ക് ആ വിശ്വാസം ഉണ്ടെങ്കിൽ മാത്രമേ നമ്മള് നമ്മുടെ ഗുരുപരമ്പരയിൽ നിന്ന് കേട്ടിട്ടുള്ളത്, ഇപ്പൊ ഞാനായിട്ട് ഇതിലൊന്നും പറയണില്ല, നമ്മുടെ ഗുരുപരമ്പര എന്താണോ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്, എന്താണോ പറഞ്ഞു തന്നിട്ടുള്ളത്, ആ എല്ലാ ഗുരുക്കന്മാരുടെയും കാലുകളിൽ നമസ്കരിച്ചുകൊണ്ടാണ് നമ്മൾക്ക് ഈ ക്ലാസ്സുകളെല്ലാം എടുക്കാൻ പറ്റുന്നതും അറിയാൻ പറ്റുന്നതും. കാരണം എന്താണോ അവർക്ക്, നമ്മുടെ പ്രഭുപാദയ്ക്ക് എന്താണോ അദ്ദേഹത്തിന്റെ ഗുരു പറഞ്ഞു കൊടുത്തിട്ടുള്ളത്, അദ്ദേഹത്തിന്റെ ഗുരുവിൽ നിന്ന് സ്വീകരിച്ചത്. അപ്പൊ അങ്ങനെ കൃഷ്ണനിൽ നിന്ന് വരുന്ന ആ പരമ്പരയിൽ കൂടെ വന്നിട്ടുള്ള ഈ ജ്ഞാനം, അതായത് ഭഗവത്ഗീത യഥാരൂപത്തില് എല്ലാ കാര്യങ്ങളും ഭഗവാനെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അപ്പൊ അതില് ഭഗവാൻ തന്നെയാണ് നമുക്ക് പറഞ്ഞു തരുന്നത്, നീ അഷ്ടാംഗ യോഗം എല്ലാം ചെയ്തോളൂ അർജുന, പക്ഷേ ജ്ഞാനയോഗത്തിലും എല്ലാത്തിലും ശ്രേഷ്ഠം ഭക്തി യോഗമാണെന്ന് തന്നെ ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ നമ്മൾക്കറിയാം, നമ്മൾ എന്താ പറയാ, ഈ ധ്യാന യോഗത്തിലേക്ക് വരുന്നതിന് മുമ്പ് നമ്മള് എല്ലാം എന്താ പറയാ, ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കി, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി അല്ലെ. 4ാമത്തെ ഇതില് ഭഗവാനെ പറ്റി നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ എന്താ, 3ാമത്തെ യോഗത്തില് കർമ്മത്തിനെ പറ്റി, 5ാമത്തെ യോഗത്തിൽ ആ കർമ്മത്തിനെ കുറച്ചും കൂടെ വിസ്തരിച്ച് പറഞ്ഞു തന്നു. പിന്നെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നു, ഭഗവാന് കൊടുക്കാണ്ട് നമ്മൾ എന്ത് ഭുജിച്ചാലും അത് കള്ളന്മാരെ പോലെയാണ്. അതേപോലെ തന്നെ ദൃഢഭക്തി വേണം. ഇതെല്ലാം ഭഗവാൻ നമുക്ക് പറഞ്ഞു തന്നു കർമ്മയോഗത്തില്. അപ്പൊ ഇതും ഈ കർമ്മ ഭാഗത്തിലാണ് ഇത് വരിക. ഭക്തിയോഗം, കർമ്മയോഗം നമ്മൾ പറഞ്ഞു, ജ്ഞാനയോഗം എന്ന്. അപ്പൊ ഈ 1 തൊട്ട് 6 വരെയുള്ള കർമ്മയോഗത്തിൽ ഇപ്പൊ നമ്മൾ പഠിക്കുന്നത് ധ്യാനയോഗത്തിനെ പറ്റിയാണ്. അപ്പൊ ഈ ധ്യാനയോഗത്തില് എന്താണ് ഭഗവാൻ അടുത്തത് പറഞ്ഞത് നമുക്ക് നോക്കാം. ഇതുവരെയല്ലേ മാതാജി നമ്മൾ അന്ന് എടുത്തത്? ഹരേ കൃഷ്ണ. അപ്പൊ
6:16. നാട്യസ്നസ്തു യോഗസ്തി ന ചൈകാന്ത മനഃശസ്നതഃ ന ചാതി സ്വപ്നശീലസ്യ ജാഗ്രതോ നൈവ ചാർജുന. അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാകാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ ഇനി യോഗിയാവാൻ വേണ്ട യോഗ്യതകൾ എന്തൊക്കെയാണെന്നാണ് പറഞ്ഞു തരുന്നത്. ഇതുവരെ നമുക്ക് അഷ്ടാംഗ യോഗ എന്താണെന്ന് വരെ പറഞ്ഞു നിർത്തി അല്ലെ. അഷ്ടാംഗ യോഗയില് നമ്മള് എങ്ങനെയാണ് ഒരാൾ ഇരിക്കേണ്ടത്, കുശപ്പുല്ലെല്ലാം വിരിച്ച് കുറച്ച് ഉയർന്ന, അതായത് വളരെ ഉയർന്നതിൽ ഇരിക്കാൻ പാടില്ല, താഴെ ഇരിക്കാൻ പാടില്ല, അങ്ങനെ ഒരു ഇതിലിരിക്കണം. നമ്മള് നട്ടെല്ല് നിവർന്നിരിക്കണം, നേർരേഖയിലായിട്ടിരിക്കണം, പിന്നെ ശ്വാസോച്ഛ്വാസം നിയന്ത്രിച്ച് നമ്മള് ധ്യാനത്തിലിരിക്കണം എന്ന് വരെ പറഞ്ഞ് ഭഗവാൻ നിർത്തി. പിന്നെ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരികയാണ്, ഇനി ഇതെല്ലാം ചെയ്യണതിന് നമുക്ക് കുറച്ച് യോഗം അല്ല കുറച്ച് ക്വാളിറ്റീസ് വേണം. അതെന്തൊക്കെയാണെന്നാണ് ഭഗവാൻ ഇതിൽ പറഞ്ഞു തരുന്നത്. അതെന്തൊക്കെയാണ്? അർജുന, വളരെ കുറച്ചു മാത്രം ഭക്ഷിക്കുന്നവർക്കും ഏറെ ഭക്ഷിക്കുന്നവർക്കും ഉറക്കമില്ലാത്തവർക്കും വേണ്ടതിലേറെ ഉറങ്ങുന്നവർക്കും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ ഭഗവാൻ പറഞ്ഞു തരുന്നത് എന്താണ്? ഒരു യോഗി ആവണമെന്നുണ്ടെങ്കിൽ യുക്താഹാര വിഹാരസ്യ യുക്തചേഷ്ടസ്യ കർമ്മസു യുക്ത സ്വപ്നാവബോധസ്യ യോഗോ ഭവതി ദുഃഖഃ. അടുത്തതിൽ ഭഗവാൻ പറയുന്നുണ്ട്, അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതാ പറയണത്. എങ്ങനെയുള്ള ആൾക്കാണ് ഒരു യോഗിയാവാൻ പറ്റുക? നിയന്ത്രിതമായ യുക്താഹാര വിഹാരസ്യ, ആഹാര വിഹാരം, അങ്ങനെ ആയത് നിയന്ത്രിതമായ ആഹാര വിഹാരങ്ങളോട് കൂടിയവനായിട്ട്, കർമ്മസു കർമ്മങ്ങളിൽ, യുക്ത ചേഷ്ടസ്യ, അതായത് യുക്തമായ ചേഷ്ടകള്, നമ്മൾ ചെയ്യണ കാര്യങ്ങൾ എല്ലാത്തിനും ഒരു നിയന്ത്രണം വേണമെന്നേ പറഞ്ഞിട്ടുള്ളൂ. അതായത് ഇപ്പം നമ്മള് ഭക്ഷണ കാര്യത്തിലാണെങ്കിലും ഉറക്കത്തിന്റെ കാര്യത്തിലായാലും നമ്മള് വ്യവഹാരം, അതായത് മറ്റുള്ളവരായിട്ട് ഇടപെടുന്നതിലാണെങ്കിലും നമ്മളുടെ ചേഷ്ടകള്, അതായത് നമ്മളിപ്പോ ചില ആൾക്കാർ കണ്ടില്ലേ ഒരു ബോധം ഇല്ലാണ്ട് വഴി കൂടെ ഒക്കെ നടക്കണ കാണാം. അതൊന്നല്ല, നമ്മൾ ഭഗവാന്റെ ഭക്തന്മാരായിട്ട് മാറുമ്പോൾ ആ ഭഗവാന്റെ ഭക്തനെ ഇപ്പോ നമ്മുടെ ഇപ്പോ വൈഷ്ണവനാണ് എന്നുള്ളത് തിലകം, ഈ ഊർധപുണ്ഡ്രം എന്ന് പറയും, ഈ തിലകം അണിഞ്ഞ് ഒരു ഗണ്ടിമാല നമ്മുടെ കഴുത്തില് എന്താ പറയാ തുളസിമാല ഉണ്ടാവും. ഈ തുളസിമാലയും അണിഞ്ഞ് അതേപോലെ തന്നെ ഈ ഊർധപുണ്ഡ്രം അണിഞ്ഞിട്ട് നമ്മൾ ചില ക്വാളിറ്റീസ് ഉണ്ട്. അപ്പൊ ഇത് വൈഷ്ണവനാണ്, ഇത് കൃഷ്ണാവബോധത്തിലെ ഹരേ കൃഷ്ണയിലുള്ള ആളാണ് എന്ന് പറയുമ്പോൾ ആ ആൾക്ക് ചില ക്വാളിറ്റീസ് വേണം. ആ ആൾക്ക് ക്വാളിറ്റീസ് ഇല്ലാന്നുണ്ടെങ്കിൽ ആ ആളെ നമ്മള് ശരിയായിട്ടുള്ള എന്താ പറയാ ഒരു വൈഷ്ണവനായിട്ട് കണക്കാക്കില്ല. കാരണം അയാൾ കണ്ട ഹോട്ടലുകളിലൊന്നും കയറി ഭക്ഷണം കഴിക്കില്ല. അത്രയും പറ്റാത്ത സമയത്ത് മാത്രമേ അദ്ദേഹം അങ്ങനെ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ നിന്ന് കഴിക്കാന്ന് പ്രഭുപാദ, അത്രയും ഒന്നും കിട്ടിയില്ലെങ്കിൽ പിന്നെ ഉള്ളി വെളുത്തുള്ളിയുള്ള സാധനങ്ങൾ കഴിക്കില്ല, നോൺ വെജിറ്റേറിയൻ കഴിക്കില്ല, കള്ള് ഷാപ്പിൽ കയറില്ല, ചൂതാട്ടങ്ങൾക്കൊന്നും പോവില്ല. അപ്പൊ ഈ വക കാര്യങ്ങളെ എല്ലാം നിയന്ത്രിച്ച് നമ്മുടെ ലൈഫ് സ്റ്റൈൽ തന്നെ നമുക്ക് അവരെ കണ്ടാൽ തന്നെ അറിയാം. ഒരു മാലയൊക്കെ ജപിച്ച എന്താ പറയാ ഭംഗിയായിട്ട് ഒരു എപ്പോഴും എല്ലാവരും ഭയങ്കര ഹാപ്പിയാ ഒരു വിധമൊക്കെ. അപ്പൊ അങ്ങനെ വരുന്ന ആ ആളുകളെ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ടൊരു സഞ്ചിയും പിടിച്ച് കിടക്കുണ്ടാവും. അപ്പൊ അവരെ കാണുമ്പോഴേ അറിയാം ഇത് ഹരേ കൃഷ്ണയാണ്, വൈഷ്ണവനാണ് അല്ലെ. അപ്പൊ അങ്ങനെ നമ്മൾക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റീസ് ഉണ്ട്. അപ്പൊ ഭഗവാൻ അതാണ് പറയുന്നത്, കുറെ അധികം ഉറങ്ങാൻ പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾക്കാണ് യോഗ പരിശീലിക്കാൻ നല്ലത് എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ഭഗവാൻ എന്താ പറയണേ? അതായത് നമ്മൾ കുറെ അധികം ഉറങ്ങുമ്പോൾ നമ്മുടെ ബുദ്ധി ഇതാവും. നമ്മൾ രാവിലെ എണീക്കുക, എത്രയും അതായത് രാവിലെ എണീറ്റ് ജപിക്കുക. അങ്ങനെ ജപിക്കുകയാണെങ്കിൽ ഒരു 6 മണിക്കുള്ളിൽ നമ്മുടെ ജപം തീരും. 6 മണിക്കുള്ളിൽ ജപം തീർന്നു കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ ദിവസം മുഴുവൻ നമുക്ക് നമ്മുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. നമ്മൾ ആദ്യം വിചാരിക്കും നമുക്കൊന്ന് അത് ഈ തണുപ്പത്ത് ഈ മഴയത്തൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം എന്നായിരിക്കും നമ്മുടെ ചിന്ത. അത് നമ്മുടെ അലസതയാണ്. നമ്മൾ എന്താ ചെയ്യേണ്ടത്? മഴ പെയ്യും, വെയിൽ വരും, ഇതൊക്കെ സാധാരണയാണ്. ഒരു എന്താ പറയാ ഇതിനനുസരിച്ചിട്ട് ക്ലൈമറ്റ് അതായത് നമ്മുടെ കാലാവസ്ഥയ്ക്ക് അനുസരിച്ചിട്ട് മഴ വരും, മഞ്ഞ് വരും, വെയിൽ വരും. ഇതിനൊക്കെ നമ്മൾ ഓഹോ എന്ന് പറഞ്ഞാൽ നടക്കില്ല. നമ്മള് ഭഗവാന്റെ വേണ്ടി നമ്മുടെ ഈ ജീവിതം, നമ്മുടെ ഈ സേവനം ഭഗവാനെ സേവിക്കാനുള്ളതാണ് ഈ ശരീരം എന്നുള്ള ബോധത്തോടു കൂടെ മഴ വന്നാലും മഞ്ഞ് വന്നാലും വെയിൽ വന്നാലും
നമ്മുടെ ജപം നമ്മൾ മുടക്കരുത്. അത് രാവിലെ എണീറ്റ് ചെയ്യുക. പിന്നെ കുളിച്ചിട്ട് ഭഗവാന്റെ എന്താണ് ഭോഗ സമർപ്പിക്കുക. അങ്ങനെ നമ്മൾ ഒരു ചിട്ടയുള്ള ജീവിതം കൊണ്ടുവരുമ്പോൾ ആ ആളും യോഗി തന്നെയാണ്. ഇത്രയും വലിയ യോഗാഭ്യാസം ചെയ്തില്ലെങ്കിലും ഭക്തി യോഗത്തിൽ ഇതെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോ അതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് നമ്മുടെ അംബരീഷ മഹാരാജാവ്. അദ്ദേഹം വലിയൊരു രാജാവായിരുന്നു അല്ലെ. വളരെ ഇതിൽ നിന്നിട്ടും അദ്ദേഹം ഭഗവാന്റെ അമ്പലം വരെ കഴിയും. അത്രയും പുണ്യമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ആളാണ്. ഇവിടെ പറയണു, സ്വഭാവേന ചപലവും ചഞ്ചലവുമായ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നുവോ അവിടെ നിന്നെല്ലാം പിൻവലിച്ച് അതിനെ ആത്മാവിന് അധീനമാക്കിക്കൊള്ളണം. അപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ചഞ്ചലം ഹി മനകൃഷ്ണ പ്രമാദി ബലവത്രിടം തസ്യാഹ നിഗ്രഹം അന്യ വായോരി വസു ദുഷ്കരം എന്ന് അർജുനൻ പറയുന്നുണ്ട്. അതായത് എന്റെ മനസ്സ് എവിടെയൊക്കെ അലഞ്ഞു നടക്കുന്നു കൃഷ്ണ, അതിനെ പിടിച്ചു കെട്ടാൻ എന്നെ കൊണ്ടാവണില്ല. വായുവിനെ വേണമെങ്കിൽ ഞാൻ പിടിച്ചു കെട്ടാൻ. അപ്പോ നമ്മൾ മനസ്സിലാക്കേണ്ടത് അർജുനന്റെ ആ പവറാണ്. ആ അർജുനൻ പറയണു എനിക്ക് മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റണില്ല എന്ന്. അപ്പൊ ഇവിടെയും ഭഗവാൻ പറഞ്ഞു തരികയാണ് നമുക്ക്. 6:26 പറഞ്ഞു തരുന്നു, യഥോ യഥോ നിശ്ചലതി മനശ്ചഞ്ചലമസ്ഥിരം തതസ്തോ നിയമ്യൈത തദാജ്ഞേന വശം നയേ. അതായത് സ്വഭാവേന, അതായത് മനസ്സ് ഇങ്ങനെ ചഞ്ചലമാണ് അല്ലെ. നമുക്കറിയാം, നമ്മളിങ്ങനെ കോൺസെൻട്രേഷനിൽ ജപിക്കണം എന്ന് പറയണതിന്റെ ഇടയിലായിരിക്കും എന്തെങ്കിലും ഒരു ചിന്ത വരും, ആരെ പറ്റിയെങ്കിലും. പിന്നെ നമ്മൾ അയാളുടെ അടുത്തേക്ക് പോയി. അയാള് ആരാന്ന് പോലും ചിലപ്പോൾ നമുക്ക് അറിയണ്ടാവില്ല. പക്ഷെ എന്തെങ്കിലും ഒരു വഴിയിൽ പോകുമ്പോൾ അയാൾ എന്തെങ്കിലും കാണിച്ചിട്ടുണ്ടാവും. പിന്നെ നമ്മുടെ ചിന്ത അത് അയാൾ എന്തിനായിരിക്കും അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ അയാൾ എന്തിനായിരിക്കും, ഒരാവശ്യമില്ലാത്ത കാര്യമാണ്. പക്ഷെ മനസ്സങ്ങനെയാണ്. മനസ്സ് നമ്മളെ അങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകും. അപ്പൊ അവിടെ നിന്നെല്ലാം പിൻവലിച്ചിട്ട് അത് നമ്മുടെ കൺട്രോളിൽ വരുന്ന വിധത്തിലാക്കണം എന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യണ ഒരു യോഗി, ഇതെല്ലാം യോഗിയുടെ ക്വാളിറ്റീസ് ആണ്. അങ്ങനെ ഉണ്ടാവുമ്പോ എന്താ പറയാ, അതേപോലെ തന്നെ പറയണ്ടേ, ശനൈരുപരമേത് ബുദ്ധ്യാ ധൃതി ഗൃഹീതയ ആത്മസംസ്ഥം മനഃകൃത്വ ന കിഞ്ചിതപി ചിന്തയേ. അതായത് ക്രമേണ, ഒറ്റ ശ്വാസത്തിലൊന്നും എല്ലാം ചെയ്യാൻ ആർക്കും ചെയ്യരുത്. കാരണം ചെയ്താൽ ഇപ്പൊ നമ്മൾ തന്നെ, നമുക്ക് ഭയങ്കര ആഗ്രഹമാണ്. ഇപ്പൊ നോൺ വെജിറ്റേറിയൻ കഴിക്കുന്ന ആരെങ്കിലും ഒക്കെ ഇതിലുണ്ടാവോ? ഭയങ്കര ആഗ്രഹമാണെന്നുണ്ടെങ്കിൽ ഒരു സുപ്രഭാതം കൊണ്ട് നമ്മൾ നിർത്തിയാൽ ഒരു പക്ഷെ നമുക്കത് വീണ്ടും ആഗ്രഹം ഉണ്ടാവും. നമ്മൾ നിർത്തിയെന്ന് നമുക്ക് തോന്നും, നമ്മുടെ ഉള്ളിലെ അടിമനസ്സിൽ നമുക്ക് ആ ഒരു ആഗ്രഹം നിൽക്കും. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഡെയിലി കഴിക്കുക എന്നുള്ളത് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാക്കുക, അല്ലെങ്കിൽ 3 ദിവസം ആഴ്ചയിലാക്കുക. അത് കഴിഞ്ഞ് നമ്മൾ ആഴ്ചയിൽ ഒരിക്കലാക്കുക, പിന്നെ അത് മാസത്തിൽ ഒരിക്കലാക്കുക. പിന്നെ നമുക്ക് കുറെ കഴിയുമ്പോൾ അതിന്റെ മണം കേട്ടാൽ പോലും പിടിക്കാണ്ടാവും. ആ ഒരു അവസ്ഥ വരുമ്പോൾ അങ്ങനെ നമ്മൾക്ക് തന്നെ അത് വേണ്ട എന്നുള്ള ആ ഒരു ബോധം താനെ വരുമ്പോ നമുക്കത് നിർത്താൻ പറ്റും. അപ്പൊ അങ്ങനെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം കേട്ടോ. എനിക്കിത് പറ്റില്ല, എനിക്ക് ഇങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ, അങ്ങനെ പറയണവരെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് അവരുടെ ഇഷ്ടത്തിന് നമ്മൾ വിടുക തന്നെ. കാരണം എന്താ വെച്ചാൽ അവർക്ക് ഭഗവാനെ അറിയാൻ അത്രേ പറ്റുള്ളൂ, അതായിരിക്കും. അല്ലെങ്കിൽ അവർക്ക് വേറെ ഏതെങ്കിലും ഒരു സമയത്തായിരിക്കും അറിയാൻ സാധിക്കാന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇവിടെ ഭഗവാൻ എന്താ പറഞ്ഞത്? ഇവിടെ എന്താ പറഞ്ഞത്? യോഗാനുഷ്ഠാനം കൊണ്ട് മാനസിക പ്രവർത്തനങ്ങളെ നിയന്ത്രിച്ച് അതീന്ദ്രിയാവസ്ഥയിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതികമായ ആഗ്രഹങ്ങൾ വെടിഞ്ഞ് അയാളെ യോഗയുക്തനെന്ന് പറയപ്പെടുന്നു. അപ്പോ ഇതിന് എല്ലാത്തിനെയും നമ്മൾ യോഗാരൂഢൻ എന്ന് പറഞ്ഞു. യോഗയുക്തൻ എന്ന് പറഞ്ഞാൽ എല്ലാത്തിൽ നിന്നും മനസ്സിനെ നമുക്ക് പിൻവലിച്ചിട്ട് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. പിന്നെ 24-ാമത്തേതിൽ പറയുന്നു, സ്ഥൈര്യത്തോടും വിശ്വാസത്തോടും കൂടി വേണം യോഗ പരിശീലനത്തിൽ ഏർപ്പെടാൻ, വഴി മാറുകയരുത്. അപ്പൊ നമ്മൾ എന്തൊരു കാര്യം ചെയ്താലും, ഇപ്പൊ നേരത്തെ ആദ്യം പറഞ്ഞ പോലെ വിശ്വാസം അത് വളരെ അത്യാവശ്യമാണ്. വിശ്വാസം ഇല്ലാണ്ട് നമ്മൾ എന്തിനിപ്പോ പരീക്ഷയ്ക്ക് നമ്മൾ പഠിച്ചിട്ടാണെങ്കിൽ കൂടെ എന്തുകൊണ്ടാണ് നമുക്ക് മിക്കപ്പോഴും പരീക്ഷ എഴുതാൻ പറ്റാതെ? നമ്മുടെ മനസ്സിന് ആ വിശ്വാസമില്ല. ഞാനത് പഠിച്ചിട്ടില്ല എന്നൊരു സംശയമുണ്ട്, എനിക്കത് കിട്ടണില്ല, എനിക്കത് കിട്ടില്ല എന്നാവും അവസാനം. കിട്ടില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ പരീക്ഷ എഴുതിയാൽ അത് കിട്ടൂല, അത് നമുക്ക് പറ്റില്ല. അപ്പൊ നമുക്കൊരു വിശ്വാസം വേണം. ഞാൻ ഇതെല്ലാ പോയിന്റ്സും നോക്കിയിട്ടുണ്ട്, അവിടെ വരുമ്പോ എനിക്ക് ഇന്ന് എഴുതാൻ പറ്റും. എഴുതാൻ പറ്റുമോ അയാൾക്ക്? കാരണം ഭഗവാൻ തന്നെ ഉള്ളിലുണ്ടല്ലോ. ആ ഭഗവാൻ തന്നെ. എന്താ ഹരേ കൃഷ്ണ. മാതാജി, ഞാൻ ഇവിടെ ഗുരുവായൂരാണ്, അറ്റൻഡൻസ് ലിങ്ക് ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഞാൻ ഉള്ളിൽ കയറാൻ പോവുകയാണ് കേട്ടോ. ആയിക്കോട്ടെ. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. ഓക്കെ മാതാജി.
അപ്പോ യോഗ പരിശീലനത്തിൽ ഇടുവാൻ വഴി മാറുകയും അരുത്. മനസ്സിൽ തോന്നിയ ഭൗതികങ്ങളായ എല്ലാ ആഗ്രഹങ്ങളും ഒന്നൊഴിയാതെ ഉപേക്ഷിക്കുകയും മനസ്സുകൊണ്ട് ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കുകയും വേണം. അപ്പോ നമ്മൾ മനസ്സിലാക്കി നമ്മുടെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഉപരിയാണ് മനസ്സ്. ആ മനസ്സുകൊണ്ട് നമ്മൾ ഇന്ദ്രിയങ്ങളെ എല്ലാം നിയന്ത്രിക്കണം. അപ്പോ ഒരു യോഗിക്ക് വേണ്ട ക്വാളിറ്റീസ് ആണ് ഈ പറഞ്ഞത്. മനസ്സിനെ നിയന്ത്രിക്കുക, വിശ്വാസം, അധികം ആഹാരം കഴിക്കാണ്ടിരിക്കുക, അധികം ഉറങ്ങാണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത ചേഷ്ടകൾ ചെയ്യാണ്ടിരിക്കുക, ആവശ്യമില്ലാത്ത വികാരങ്ങൾ ഇടപെടാണ്ടിരിക്കുക. അങ്ങനെ ആത്മസംയമനം പാലിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ ഒരു യോഗിയാവാനായിട്ട് സാധിക്കുള്ളൂ. പിന്നെ ഇവിടെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നു, എന്നിൽ തന്നെ മനസ്സുറപ്പിച്ച യോഗി അതീന്ദ്രിയ ആനന്ദത്തിന്റെ പരമകാഷ്ഠയിൽ എത്തുന്നു. അയാൾ രജോ ഗുണത്തിന് അതീതനാണ്. താൻ പരമപുരുഷനുമായി ഗുണത്തിൽ ഒന്നാണെന്ന് മനസ്സിലാക്കുന്നതിനാൽ പൂർവകർമ്മങ്ങളുടെ പ്രതികരണങ്ങളിൽ നിന്ന് മുക്തനുമാണ്. അപ്പൊ ഭഗവാൻ ഇവിടെ നമ്മളോട് പറഞ്ഞു തരുന്നത് എന്താണ്? ഇനി ഭഗവാൻ ഇവിടെ പറയാണ് അഷ്ടാംഗ യോഗത്തിന്റെ ഗുണങ്ങളാണ്. അതായത് 27 തൊട്ട് 32 വരെ ഇങ്ങനെ യോഗത്തിൽ കൂടെ എങ്ങനെ ഭഗവാനെ മനസ്സിലാക്കാം എന്ന് പറയുമ്പോൾ അതിന്റെ ഗുണങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരാണ്. എന്താ പറഞ്ഞു തരുന്നത്? എന്നിൽ തന്നെ മനസ്സുറപ്പിച്ചത്, അതായത് പ്രശാന്ത മനസ്സം ധൈര്യം യോഗിനം സുഖമുത്തമം ഉപേതി ശാന്തരജസം ബ്രഹ്മഭൂത കൽമഷം. ബ്രഹ്മഭൂതം, അതായത് ബ്രഹ്മഭൂതാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ചിട്ടിരിക്കണം എന്നാണ് പറയുന്നത്. അപ്പോ ബ്രഹ്മത്തോട് ഐക്യം പ്രാപിക്കുക. ആ ഒരു ബ്രഹ്മഭൂതം എന്ന് പറയുമ്പോൾ ഭഗവാനാ, ബ്രഹ്മം, ഞാനും ഭഗവാനും അല്ലെ, ആ ഒരു ഇതിലെ ആ ഒരു മനസ്സിലിരിക്കുന്നതാണത്. അപ്പോ അങ്ങനെയുള്ള ഒരു യോഗി എവിടെ എത്തണു എന്നാ പറയണത്? അതീന്ദ്രിയാവസ്ഥയിൽ എത്തണു. അങ്ങനെ അതീന്ദ്രിയാവസ്ഥയിൽ ഇരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ ഗുണം എന്തായിരിക്കും? സത്വഗുണം. അപ്പൊ അങ്ങനെ സത്വഗുണം ഉള്ളത് കൊണ്ടാണ് അദ്ദേഹം രജോ ഗുണത്തിന് അതീതനാണ് താനെന്ന് മനസ്സിലാക്കണത്. അപ്പൊ ആ സമയത്ത് അയാൾ എന്ത് ഗുണത്തിലാണെന്നാ പറയണത്? ഭഗവാനുമായി ഗുണത്തിൽ ഒന്നാണെന്ന്. അപ്പൊ നമ്മൾക്കറിയാം ഭഗവാൻ എന്ന് പറയുന്നത് വിശുദ്ധ സത്വഗുണമാണ്. ഈ ഗുണങ്ങൾക്ക് എല്ലാത്തിനും അതീതനാണ് ഭഗവാൻ. അതേ ആ ഒരു അവസ്ഥയിൽ ഇരിക്കുന്ന യോഗി പോലും ഭഗവാനെ പോലെ തന്നെ ഈ ഗുണങ്ങളിലെ എല്ലാത്തിൽ നിന്നും മുകളിലേക്ക് ആയിട്ട് വരുന്നു എന്നാണ് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെന്താ അടുത്ത ശ്ലോകം 6:29 പറയണു. 6:28 പറയണു, യുജ്യന്നേവം സദാത്മാനം യോഗി വിഗത കൽമഷഃ സുഖേന ബ്രഹ്മസംസ്പർശം അത്യന്തം സുഖമശ്നുതേ. അപ്പോ നമ്മൾ അങ്ങനെ ഇരിക്കുമ്പോ അതായത് എന്താ പറയണ, ആ ഒരു ഭഗവാന്റെ അതീന്ദ്രിയ അവസ്ഥയില് ഭഗവാനും ഞാനും മാത്രമുള്ള ആ ഒരു അവസ്ഥ അല്ലെ, ആ യോഗാവസ്ഥ, അതാണ് ഐക്യം. അങ്ങനെ ഇരിക്കുന്ന ഒരാള് എല്ലാ മാലിന്യങ്ങളിൽ നിന്നും, അതായത് ഭൗതികമായ എല്ലാ മാലിന്യങ്ങളിൽ നിന്നും പോയിട്ട് ഭഗവാന്റെ അതീന്ദ്രിയ സേവനമാകുന്ന പരമാനന്ദത്തിന്റെ ആ ഒരു അവസ്ഥ, പരമാനന്ദം എന്നാ പറയണേ. ആനന്ദം പരമാനന്ദം നമ്മൾ കേട്ടിട്ടുണ്ടാവും അല്ലെ. ആനന്ദവും സുഖവും തമ്മിൽ വ്യത്യാസമുണ്ട്. സുഖം എന്ന് പറഞ്ഞാൽ നമ്മൾക്കൊരു സാധനം കിട്ടി, അല്ലെങ്കിൽ അത് സന്തോഷം. ഒരു സാധനം കിട്ടിയാൽ നമുക്ക് സന്തോഷമായി, ആ സാധനം പോയാൽ നമുക്ക് ദുഃഖമായി. പക്ഷെ ആനന്ദം എന്ന് പറയുന്നത് അതല്ല, അത് അതീന്ദ്രിയമാണ്, അതൊരിക്കലും പോവാത്തതാണ്. ആ ഭഗവാനും ഞാനും തമ്മിലുള്ള ആ ഒരു കണക്ഷനാണ് ആനന്ദം. അതേസമയം സന്തോഷം എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളൊരു കാറ് മേടിച്ചു പുതിയത്, അല്ലെങ്കിൽ ഒരു പുതിയ സാരി മേടിച്ചു, ആ സാരി ഉടുക്കണ വരെ നമുക്ക് കിട്ടുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമാണ്. അത് 2-3 മാസം കഴിഞ്ഞ് എന്തായി? അതിന്റെ പുതുമ നഷ്ടപ്പെട്ടു അല്ലെ. നമ്മൾ 2 സദ്യക്കിലേക്ക് ഒരു സാരി ഉടുത്തു കഴിഞ്ഞാൽ അടുത്ത കല്യാണത്തിന് ആ സാരി ഉടുക്കുമ്പോൾ നമുക്ക് വിഷമമാണ്. ഈ സാരി ഞാൻ ഉടുത്ത അവര് കണ്ടിട്ടുണ്ടല്ലോ, അപ്പൊ ഇനിയിപ്പോ ഞാൻ ഈ സാരി എങ്ങനെ ഉടുക്കുക? അതാണ് നമ്മുടെ അടുത്ത ക്വസ്റ്റ്യൻ. അപ്പൊ അവിടെ സന്തോഷാണോ വിഷമാണോ? അപ്പൊ നമുക്ക് പോരാ എന്നുള്ള ഒരു ചിന്ത വരുന്നു. അപ്പൊ അവിടെ സന്തോഷം മാറി. അതേസമയം പരമാത്മാവുമായിട്ടുള്ള നമ്മുടെ ഐക്യത്തിലിരിക്കുമ്പോൾ നമുക്കത് ആനന്ദമാണ്, അത് പരമാനന്ദാണ്. ആ ഒരു അവസ്ഥയാണ് ബ്രഹ്മഭൂതാവസ്ഥ. അപ്പോ ഇവിടെ അടുത്തതിൽ പറയുന്നു, സർവഭൂതസ്ഥമാത്മാനം സർവഭൂതാനി ചാത്മനി ഈക്ഷതേ യോഗയുക്താത്മാ സർവത്ര സമദർശന. സർവത്ര സമദർശന, ബ്രഹ്മഭൂതാവസ്ഥയിൽ പണ്ഡിത സമദർശന എന്ന് നമ്മൾ പഠിച്ചു. അതേപോലെ തന്നെ പറയുന്നു, ഒരു യഥാർത്ഥ യോഗി സർവജീവികളിലും എന്നെ കാണുന്നു. അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. അതെങ്ങനെയാ അങ്ങനെ സംഭവിക്കുക അല്ലെ? എല്ലാം സർവജീവികളിലും എന്നെ കാണുന്നു, സർവജീവികളിലും അയാൾ സർവജീവികളെയും എന്നിലും കാണുന്നു. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ചവൻ പരമപുരുഷനായ എന്നെ എവിടെയും കാണും. അപ്പോ
ആ ആൾക്ക് അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ഹൃദയത്തിൽ, എല്ലാവരുടെയും ഹൃദയത്തിൽ കുടികൊള്ളുന്ന സാക്ഷാൽ പരമാത്മാവായ ഭഗവാനെ ആ യോഗി, അതായത് കൃഷ്ണാവബോധം ഉദിച്ച യോഗി, പൂർണ്ണമായിട്ട് കൃഷ്ണാവബോധം അറിഞ്ഞ ഒരാൾക്ക് സർവഭൂതാനാം ഹൃദയേശ അർജുന തിഷ്ഠതി എന്ന് ഭഗവാൻ പറയുന്നുണ്ട്. അപ്പൊ എല്ലാ ഭൂതങ്ങളുടെയും നടുവിൽ അല്ല, ഹൃദയത്തിൽ ഭഗവാനാണ് ഉള്ളതെന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഒരാളുണ്ടെങ്കിൽ ആ ബ്രാഹ്മണന്റെ ഹൃദയത്തിലായാലും ഒരു നായയുടെ ഹൃദയത്തിലായാലും ഭഗവാൻ പരമാത്മ രൂപത്തിലുണ്ട്. ആ യോഗിക്ക് എങ്ങനെയാ അത് മനസ്സിലാവുക? ഈ നായ ആയാലും പൂച്ചയായാലും ഒരു മുടന്തുള്ള ഒരാളായാലും കണ്ണ് കാണാത്ത ആളായാലും സുന്ദരനായാലും വിരൂപനായാലും എല്ലാം അയാൾ കാണുന്നത് ആരെയാണ്? പരമാത്മാവിനെയാണ്. കാരണം പരമാത്മാവ് ഹൃദയേശ അർജുന തിഷ്ഠതി, സർവഭൂതാനാം, എല്ലാ ഭൂതങ്ങളുടെ ഹൃദയത്തിലും ഞാൻ ഉണ്ട് എന്ന്, പരമാത്മ രൂപത്തിൽ ഉണ്ടെന്ന് ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ ഭഗവാനെ ആ ആള്, അതായത് എല്ലാ ജീവികളിലും അയാൾ കാണുന്നു. അയാള് സർവ്വജീവികളെയും എന്നിലും കാണുന്നു. കാരണം ഇതെല്ലാം ഭഗവാനിൽ നിന്നാ വന്നേക്കണേ അല്ലെ. ആ ഒരു സത്യത്തിന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിക്കും. അതാണ് എന്താ പറയാ. അതേസമയം നമ്മളാണെങ്കിലോ, നമ്മൾ നമ്മുടെ ശരീരത്തിൽ മാത്രമേ ഉള്ളൂ ഈ ആത്മാവ്. നമ്മുടെ ശരീരത്തിലുള്ള വ്യക്തിഗതമായ ഒരു ആത്മാവിനെ മാത്രമേ നമുക്കറിയുന്നുള്ളൂ. എന്നാൽ ഭഗവാൻ എല്ലാ ശരീരങ്ങളിലുണ്ട്. അതാണ് നമ്മളും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അപ്പൊ ഞാനും ഭഗവാനും ഒന്നല്ല. ഭഗവാൻ പരമപുരുഷനായ ദിവ്യപുരുഷനായ ഭഗവാനാണ്. ഞാൻ എന്ന് പറയണത് സാധാരണ ഒരു അണുമാത്രമായ ഒരു ആത്മാവാണ്. ഹരേ കൃഷ്ണ. അടുത്ത ശ്ലോകത്തിൽ പറയുന്നു, യോമാം പശ്യതി സർവത്ര, യോമാം പശ്യതി സർവത്ര സർവം ച മയി പശ്യതി തസ്യാഹം ന പ്രണശ്യാമി ന ജമേന പ്രണശ്യതി സജമേന പ്രണശ്യതി. യോമാം പശ്യതി സർവത്ര, യാതൊരുവൻ എല്ലായിടത്തും എന്നെ കാണുന്നുവോ. അപ്പൊ നമ്മളിപ്പോ നേരത്തെ പറഞ്ഞതിന്റെ തന്നെ വേറൊരു ഇത് ഭഗവാൻ ഒന്നും കൂടെ ക്ലിയർ ആക്കി തരാണ്. സർവം ച മയി പശ്യതി, സർവത്തിനെയും എന്നിലും കാണുന്നു. ഇപ്പൊ നേരത്തെ നമ്മൾ അത് തന്നെയാ പറഞ്ഞത് അല്ലെ. തസ്യാഹം ന പ്രണശ്യാമി, അങ്ങനെയുള്ള ഒരാള് അഹം ന പ്രണശ്യാമി, അവൻ നശിക്കുന്നില്ല, അവന് അദൃശ്യനാവുന്നില്ല. ഭഗവാൻ എല്ലായിടത്തും ഉണ്ട്. സ ച മേന പ്രണശ്യതി, അവനും എനിക്ക് എന്താ പറയാ നശിക്കുന്നില്ല എന്ന്. അതായത് അവനൊരു നാശം ഉണ്ടാവില്ല എന്ന് പറഞ്ഞാൽ അതീന്ദ്രിയ അവസ്ഥയിൽ ഇരിക്കുന്ന ഒരാൾക്ക് ഈ ജനന മരണ ചക്രങ്ങളിലേക്ക് തിരിച്ചു വരുന്നില്ല. നമ്മളൊക്കെ ഭഗവാനെ മനസ്സിലാക്കിയില്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ കർമ്മത്തിനനുസരിച്ചിട്ട് നമ്മൾ പല ശരീരങ്ങൾ എടുക്കേണ്ടി വരും. അത് ഏത് ശരീരം എടുക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പ്രവൃത്തി അനുസരിച്ചിട്ടിരിക്കും. ഈ ജന്മം കുറെ ജീവികളെ കൊന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ജന്മം ആ ജീവികൾക്കെല്ലാം കൊല്ലേണ്ട ഒരു വിധത്തിലുള്ള ശരീരം എടുത്തേ പറ്റും. അത് നമ്മൾ ചെയ്യണ കർമ്മത്തിനനുസരിച്ചിട്ടിരിക്കും. അടുത്ത അയൽക്കാരന്റെ വീട്ടിൽ പോയിട്ട് നമ്മൾ അവനായിട്ട് തമ്മിത്തല്ലെങ്കിൽ 100% ആണ്. ഒന്നില്ലെങ്കിൽ അവന്റെ മണ്ണ് മാന്തിട്ടുണ്ടെങ്കിൽ അവിടുത്തെ ഒരു പുഴുവായിട്ടോ, അല്ലെങ്കിൽ എന്താ പറയാ അവന്റെ വീട്ടിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ ഒരു കാക്കയായിട്ടോ, അങ്ങനെയൊക്കെ ജന്മം എടുക്കാം. അതൊക്കെ ഉണ്ടാവാൻ പോണ സംഭവങ്ങളാണ്. അപ്പൊ നമ്മള് അതിൽ നിന്നെല്ലാം രക്ഷ നേടണം. അതിൽ നിന്ന് മാംസം ഭക്ഷിക്കുന്നവൻ ഇപ്പൊ ഏറ്റവും ഇഷ്ടം മത്സ്യമാണ് എന്നുണ്ടെങ്കിൽ കൊക്കായിട്ട് ജനിക്കാം. കാരണം മത്സ്യമാണല്ലോ നമുക്ക് ഏറ്റവും ഇഷ്ടം. അപ്പൊ നമ്മൾ അടുത്ത ജന്മം ഒരു കൊക്കായിട്ട് ജനിക്കും. അല്ല നമുക്ക് എന്താ പറയാ ഇങ്ങനെ പച്ച മാംസം പോലെ ഇങ്ങനെ പറിച്ച് തിന്ന് വെട്ടി മുറിച്ച് ഒരു പുലിയോ ഒരു സിംഹോ അല്ലെങ്കിൽ ഒരു ചെന്നായിയോ, അതൊക്കെ ആ ആളുടെ ക്വാളിറ്റിയുടെ അനുസരിച്ചിട്ട് ഇരിക്കും അടുത്ത ജന്മം വരാൻ. അപ്പൊ നമ്മള് ഭഗവാന്റെ കാര്യം പറഞ്ഞു തന്ന കാര്യങ്ങൾ നമ്മൾ ക്ലിയർ ആയിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ അവൻ ഒരിക്കലും നശിക്കുന്നില്ല. അതായത് ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ നമുക്ക് പ്രേമാഞ്ജന ചുരിത ഭക്തി വിലോചനേന സന്ധ്യ സദൈവ ഹൃദയേഷു വിലോകയന്തിയം ശ്യാമസുന്ദരം അജിന്ത്യ ഗുണസ്വരൂപം ഗോവിന്ദം ആദിപുരുഷം തമഹം ഭജാമി. അതാണ് ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ പ്രേമമായ അഞ്ജനം എഴുതിയ കണ്ണുകൾ വേണം. കൺമഷി എഴുതിയല്ല നമ്മൾ ചെയ്യേണ്ടത്. ഭഗവാനോടുള്ള പ്രേമമാണ് നമ്മുടെ കണ്ണുകളിൽ നിറഞ്ഞിരിക്കേണ്ടത്. ആ കണ്ണുകളിലെ പ്രേമത്തോടുകൂടെ നമ്മൾ ഭഗവാനെ കാണുകയാണെങ്കിൽ എന്താ പറയണത്, ഭഗവാനെ എപ്പോഴും നമുക്ക് ദൃശ്യമാവും. ആ പ്രേമത്തോടുകൂടെ മാത്രമേ നമുക്ക് ഭഗവാനെ കാണാൻ പറ്റുള്ളൂ. അങ്ങനെയുള്ള ആ ഗോവിന്ദനായ ആദിപുരുഷനെ ഞാൻ നമസ്കരിക്കുന്നു. ആ ഭഗവാൻ എന്താ പറയണത്, സദൈവ ഹൃദയേഷു വിലോകയന്തി, എല്ലാ ഭക്തന്മാരുടെയും ഹൃദയത്തില് തന്റെ ശാശ്വതമായ ശ്യാമസുന്ദര രൂപത്തില്
എം ശ്യാമസുന്ദരം അചിന്യ ഗുണസ്വരൂപം. ആ ശ്യാമസുന്ദര രൂപത്തില് എല്ലാവരുടെ ഹൃദയത്തിലും ഭഗവാനുണ്ട്. ആ ഭഗവാനെ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത്? പ്രേമാഞ്ജനം, പ്രേമം. ഭഗവാനെ എപ്പോഴും നമ്മള് എങ്ങനെയാ പ്രേമിക്കേണ്ടതെന്നുള്ളത് അവരവർക്ക് മനസ്സിലാക്കും. അതില് അങ്ങനെ നമ്മൾ ഭഗവാനെ സേവിക്കുക. അപ്പൊ നമുക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റും. പിന്നെ 31-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, സർവഭൂതസ്ഥിതം യോ മാം ഭജത്യേകത്വമാസ്ഥിതഃ സർവഥാ വർത്തമാനോപി സ യോഗി മയി വർത്തതേ. യാതൊരുവൻ ഏകത്വത്തെ അസ്ഥിതനായിട്ട് എന്നെ സർവഭൂതങ്ങളിൽ സ്ഥിതി ചെയ്യുന്നവനായിട്ട്. ഇപ്പൊ ഭഗവാൻ നമ്മളോട് ഇപ്പൊ 3-4 ശ്ലോകങ്ങളായിട്ട് ഇത് തന്നെ പറയാണ്. ഞാൻ എന്നെ എല്ലാ ജീവികളിലും എങ്ങനെ കാണുന്നുവോ, എല്ലാം എന്നിലാണെന്നുള്ളത് മനസ്സിലാക്കുന്നുവോ, എന്നെ മാത്രം ഭജിച്ചുകൊണ്ടിരിക്കുന്നുവോ, അങ്ങനെയുള്ള ഒരാള് പരമാനന്ദത്തിൽ മുഴുകുന്നു. ആ ആള് വേറൊന്നിനും കാണുന്നില്ല എന്ന് ഭഗവാൻ തിരിച്ചും ഒരു കാര്യം തന്നെ നമുക്ക് പല പ്രാവശ്യം പറഞ്ഞുതരാം. എന്തിനാന്ന് വെച്ചാൽ ഇപ്പൊ നമ്മളൊരു കാര്യം പഠിക്കുമ്പോ നമ്മളത് പല പ്രാവശ്യം ഉരുവിട്ടാലേ നമുക്കത് ഹൃദിസ്ഥാവുള്ളൂ. അതേപോലെ തന്നെ ഭഗവാൻ നമ്മളോട് അത്ര ഇഷ്ടാ. നമ്മൾ ഓരോരുത്തരോടും ഭഗവാൻ അത്രയും കാരുണ്യാണ്. ഇപ്പൊ ഭഗവാൻ വീണ്ടും പറയാണ്, നിങ്ങളൊന്ന് മനസ്സിലാക്കൂ, ഇങ്ങനെയാണ് എന്നെ കാണേണ്ടത്, ഇങ്ങനെയാണ് അറിയണ്ടേ. അങ്ങനെയുള്ളവർക്ക് മാത്രമേ എന്നെ അറിയാൻ പറ്റുള്ളൂ. അതാണ് ഭഗവാൻ പറയണേ. എന്നെ എങ്ങനെയാണോ നിങ്ങൾ കാണുന്നത്, യോ യഥാമാം, എന്താ പറയാ, എങ്ങനെയാണോ എന്നെ അറിയണത് അതുപോലെ എന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഭഗവാൻ പറഞ്ഞു തരികയാണ്. ഞാൻ ഇന്ന ദിക്കിലൊക്കെ ഉണ്ട് കേട്ടോ, അപ്പൊ നിങ്ങൾക്ക് എന്നെ വേഗം മനസ്സിലാക്കാം. അത്രയും സ്നേഹത്തോടു കൂടെ നമ്മൾക്ക് ഭഗവാൻ പറഞ്ഞു തരികയാണ്. അപ്പൊ ഭഗവാൻ പറയണു, ഞാനും പരമാത്മാവും ഒന്ന് തന്നെ എന്ന് അറിഞ്ഞുകൊണ്ട് ആരാധ്യനായ പരമാത്മാവിന്റെ സേവനത്തിൽ മുഴുകി യോഗി ഏത് സന്ദർഭത്തിലും എന്നിൽ തന്നെ ജീവിക്കുന്നു. പിന്നെ 32-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറയണു, ആത്മൗപമേന്യ സർവത്ര സമം പശ്യതിയോ അർജുന സുഖം വാ യതി വാ ദുഃഖം സ യോഗി പരതോ നദ. അവ തിരിച്ചും ഭഗവാൻ ഇത് തന്നെയാ പറയണത്. അല്ലയോ അർജുന, എല്ലാ ജീവികളുടെയും അവരുടെ സുഖത്തിന്റെയും ദുഃഖത്തിന്റെയും തന്നോട് സദൃശനായി കണ്ട് സമഭാവനയോടെ വർത്തിക്കുന്നവനാണ് ഉത്തമ യോഗി. അപ്പൊ ഇവിടെ യോഗി എന്താണെന്ന് ഭഗവാൻ പറഞ്ഞു. അടുത്തത് ഭഗവാൻ പറഞ്ഞു ഉത്തമ യോഗി ആരാണെന്ന് പറഞ്ഞു. അതായത് ദുഃഖത്തില് ഒരാളുടെ പരസുഖ ദുഃഖി അങ്ങനെ പറയും. അതായത് ഒരാളുടെ സുഖം കാണുമ്പോൾ ദുഃഖം വരണത്, അതേപോലെ ഒരാളുടെ ദുഃഖം കാണുമ്പോൾ ദുഃഖം വരുന്ന ആള്. അപ്പൊ ആരാ നല്ല ആള്? ഒരാളുടെ ദുഃഖം വരുമ്പോ നമ്മൾ അവരുടെ ദുഃഖത്തില് അല്ലെ, ആ ദുഃഖം നമുക്കത് വിഷമം തോന്നുന്നതാണ് ശരിയായിട്ടുള്ള ആള്. അതേസമയം ഒരാളുടെ ദുഃഖത്തില് സുഖം കാണുന്ന ആള് ശരിക്കുള്ള ആളല്ല അല്ലെ. അതുപോലെ തന്നെ ഒരാളുടെ സുഖത്തില് ദുഃഖം കാണുന്നതും ശരിയല്ല. അപ്പോ ഒരാളുടെ സുഖത്തില് ദുഃഖം കാണുന്നതല്ല ശരി, ഒരാളുടെ ദുഃഖത്തില് ദുഃഖം കാണുന്നത്, അതാണ് ഉത്തമനായിട്ടുള്ള യോഗി. അതാണ് നമ്മുടെ ആചാര്യന്മാര്. അവർക്കറിയാം നമ്മൾ ഇവിടെ വന്നിട്ടുള്ള ബദ്ധാത്മാക്കളാണ്. നമുക്ക് തോന്നും നമ്മൾ സുഖമായിട്ടാ ജീവിക്കണേ, കാരണം നല്ല വീട്, കാറ്, നല്ല മക്കള്, ഇതൊക്കെയല്ലേ സുഖം എന്നായിരിക്കും നമ്മൾ ചോദിക്കുക. ഏതോ ജന്മങ്ങൾ ചെയ്ത പുണ്യങ്ങളെല്ലാം വന്നിട്ടാണ് നമ്മൾക്കൊരു മനുഷ്യജന്മം കിട്ടിയത്. ആ മനുഷ്യജന്മം കിട്ടിയിട്ടും ഭഗവാന്റെ പരമ്പരയിൽ കൂടെ ഗുരുശിക്ഷ പരമ്പരയിൽ കൂടെ വന്നിട്ടുള്ള ഈ ജ്ഞാനം കിട്ടാൻ തന്നെ അതിലും വലിയ പുണ്യം വേണം. എത്രയോ ആൾക്കാരുണ്ട്, അവർക്ക് ആർക്കും ഇത് വരാൻ തോന്നാത്ത എന്തുകൊണ്ടാ? കാരണം അതിനും യോഗം വേണം അല്ലെ. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഗുരു മഹാരാജിനെ പോലെയുള്ള ആളുകളെല്ലാം നമ്മളോട് ഇത് പറഞ്ഞു തരുന്നത്. അങ്ങനെയുള്ളവരെയാണ് ഉത്തമ യോഗി എന്ന് പറഞ്ഞു തരുന്നത്. അടുത്ത വിഭാഗം പ്രക്ഷുബ്ധമായ മനസ്സിനെ നിയന്ത്രിക്കേണ്ടതിന്റെ ആവശ്യകത. അതായത് എങ്ങനെയാണ് നമ്മൾക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക. മനസ്സിന്റെ നിയന്ത്രണം നിസ്സംശയമായും ബുദ്ധിമുട്ടുള്ള ഒരു പ്രക്രിയ ആണെങ്കിലും എന്നിരുന്നാലും മനസ്സിന്റെ നിയന്ത്രണം അനിവാര്യമാണ്. നിരന്തരമായ പരിശീലനത്തിലൂടെയും നിസ്സംഗത കൊണ്ട് മാത്രമേ നേടാനാവൂ. എങ്ങനെയാണ് അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റുക? അഭ്യാസേന. എപ്പോഴും നമ്മൾ അഭ്യാസം കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കുള്ളൂ. ഇവിടെ കണ്ടോ, അർജുനനാണെങ്കിലും വളരെയധികം അഭ്യാസം ചെയ്തത് കൊണ്ടാണ് അത്രയും കോൺസെൻട്രേഷനില് ആ കണ്ണാടിയിൽ നോക്കിയിട്ട്, പാഞ്ചാലി സ്വയംവരത്തിന് പോകുമ്പോൾ ആ കണ്ണാടിയിൽ നോക്കിയിട്ട് ആ മത്സ്യത്തിന്റെ കണ്ണില് അമ്പ് ചെയ്യണം. അതവിടെ കറങ്ങിക്കൊണ്ടിരിക്കും, പക്ഷെ ഇവിടെ അതിന്റെ പ്രതിഫലനം ഉണ്ട്. അവിടെ നോക്കിയിട്ടാണ് അത് അമ്പ് ചെയ്യണത്. അപ്പൊ എത്ര വലിയ കോൺസെൻട്രേഷൻ ഉള്ള ആളായിരിക്കണം അല്ലെ. അപ്പൊ അതെങ്ങനെ കിട്ടി? ഒരു സുപ്രഭാതത്തിൽ കിട്ടിയതല്ല. അദ്ദേഹത്തിന് അത്രയും അധികം അദ്ദേഹം
പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എന്തും നമുക്ക് നേടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചിട്ട് ബുദ്ധിമുട്ടണം. ഇവിടെ ഇതേപോലെ തന്നെ ഒരു ഇത് വരും, ഫൈറ്റ് വരുമ്പോ ആ സമയത്തും ഇതേപോലെ തന്നെ അതിനെ എല്ലാത്തിനെയും തടഞ്ഞു നിർത്തിയിട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കണം അല്ലെ. ഇതെന്താ ഇത് ചൈതന്യ മഹാപ്രഭുവും നിത്യാനന്ദ അവർ രണ്ടാളും വരികയാണ്. അവിടെ വരുമ്പോ അദ്ദേഹത്തിനെ കണ്ടിട്ട് നമ്മുടെ ആരാണ് പറയാ നമ്മുടെ ഗോസ്വാമിമാരില് ഒരാള് നമസ്കരിക്കുകയാണ്. കാരണം അവര് അങ്ങനെ അത്രയും കാരുണ്യവാനാണ് നമ്മുടെ ചൈതന്യ മഹാപ്രഭു. ചൈതന്യ മഹാപ്രഭു നമുക്ക് ഭക്തി അവർക്ക് മനസ്സിലാവണം, ഇദ്ദേഹത്തിന് മനസ്സിലാവണം ഇത് ഭഗവാന്റെ തന്നെ അവതാരമായ ബലരാമനും ശ്രീകൃഷ്ണനുമാണെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാവാണ്. ഇവിടെ പിന്നെ 6:33 ഭഗവാൻ പറയുന്നു, അർജുന വാച യോയം യോഗസ്ത്വയാ പ്രോക്ത സാമ്യേന മധുസൂദന ഏതസ്യാഹം ന പശ്യാമി ചഞ്ചലത്വാ സ്ഥിതിം സ്ഥിര. അർജുനൻ പറഞ്ഞു, ഹേ മധുസൂദന, അങ്ങ് പറഞ്ഞു തന്ന ഈ യോഗ പദ്ധതി അപ്രായോഗികമെന്നും ചഞ്ചല മനസ്കനായ എനിക്ക് താങ്ങാവുന്നതല്ലെന്നും തോന്നുന്നു. അപ്പൊ അർജുനൻ പറയാണ്, ഇങ്ങനെയൊന്നും പറഞ്ഞ എന്നെ കൊണ്ട് ആവില്ല കൃഷ്ണ, ഇതിനൊക്കെ കുറേ പണി ചെയ്യണം അല്ലെ, ഭയങ്കര അഭ്യാസം വേണം. നമ്മൾ തന്നെ പറഞ്ഞു അല്ലെ. ആ കാരണം എന്താണ്? യോഗി അധികം ഭക്ഷണം കഴിക്കാൻ പാടില്ല, അധികം കിടന്നുറങ്ങാൻ പാടില്ല, വിശ്വാസം വേണം, എപ്പോഴും ഭഗവാനുമായിട്ടുള്ള ചിന്തയിലിരിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ പരമാനന്ദം ഉണ്ടാവുള്ളൂ. എല്ലാവരെയും ഒരേപോലെ സമം സർവത്ര പശ്യതി, എല്ലാവരെയും ഒരേപോലെ കാണാൻ പഠിക്കണം. അങ്ങനെയൊക്കെ പറയുമ്പോ അർജുനൻ പറയാണ്, ഇത് ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ് കൃഷ്ണ, അതുകൊണ്ട് എനിക്ക് അത് പറ്റുന്നു തോന്നണില്ല. എന്നിട്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞ ശ്ലോകം പറയുന്നു, ചഞ്ചലം ഹി മന കൃഷ്ണ പ്രമാദി ബലഭദ്രതം തസ്യാഹം നിഗ്രഹം മന്യേ വായോരിവസു ദുഷ്കരം. മനസ്സ് ചഞ്ചലമാണ്, പ്രക്ഷുബ്ധമാണ്, വഴങ്ങാത്തതും ബലമേറിയതുമാണ് കൃഷ്ണ. അതിനെ നിയന്ത്രിക്കാൻ കാറ്റിനെ പിടിച്ചു നിർത്തുന്നതിനേക്കാൾ പ്രയാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. കണ്ടോ, ഇത്രയും പവർഫുൾ ആയിട്ടുള്ള ആ കാറ്റിനെ പോലും പിടിച്ചു നിർത്താനാണ് അർജുനൻ പറയണത്. പക്ഷെ അങ്ങനെയുള്ള ആ കാറ്റിനെ പിടിച്ചു നിർത്തിയാലും മനസ്സിനെ പിടിച്ചു നിർത്താൻ പറ്റില്ല കൃഷ്ണ എന്നാണ് അർജുനൻ പറയുന്നത്. പിന്നെ ഭഗവാൻ പറയുന്നു, ശ്രീ ഭഗവാൻ വാച അസംശയം മഹാബാഹോ മനോ നിഗ്രഹം ചലം അഭ്യാസേന കൗന്ദേയ വൈരാഗേണ ച ഗൃഹ്യതേ. എന്താ ഭഗവാൻ പറയണത്? കറക്റ്റ് അർജുന, നീ പറഞ്ഞത് ശരിയാണ്. അങ്ങനെ അത്ര എളുപ്പത്തിലൊന്നും മനസ്സിനെ നമുക്ക് പിടിച്ചു കെട്ടാൻ സാധിക്കില്ല. ഭഗവാനും അത് സമ്മതിച്ചു. പക്ഷെ അതിന് എന്താ വേണ്ടതെന്നാ പറയണത് ഭഗവാൻ? അഭ്യാസേനത് കൗന്ദേയ അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം. ദുർനിഗ്രഹം, ഇവിടെ സ്പെല്ലിംഗ് തെറ്റാണ്. അഭ്യാസേനത് കൗന്ദേയ വൈരാഗ്യേണ ച ഗൃഹ്യതേ. മനസ്സിനെ പിടിച്ചു കെട്ടാനായിട്ട് ബുദ്ധിമുട്ടാണ്, എന്നാൽ അത് എങ്ങനെ പറ്റുന്ന ഭഗവാൻ പറയണത്? അഭ്യാസേന. നമ്മളെ പ്രാക്ടീസ് ചെയ്താൽ നമുക്ക് അതിനെ നിയന്ത്രിക്കാൻ പറ്റും. എങ്ങനെയാ നിയന്ത്രിക്കാൻ പറ്റുക? നാമജപം, സത്സംഗം. നമ്മൾ കുറച്ച് നാമവും ജപിച്ച് TV സീരിയലും കണ്ട് മറ്റുള്ളവരോട് സംസാരിച്ച് തോന്നണ പോലെ ഭക്ഷണം കഴിച്ചാൽ പറ്റില്ല കേട്ടോ. അത് നമ്മൾ നിയന്ത്രിക്കണം മനസ്സിനെ. ഞാൻ എന്ത് കേൾക്കണം, ഞാൻ എന്ത് കാണണം, ഞാൻ എന്ത് പറയണം, ഇതായിരിക്കണം നമ്മുടെ. കാണുന്നതും തോന്നിയതൊക്കെ വായിന്ന് വിളിച്ച് പറയാ, തമ്മി തല്ല, ബഹളം കൂട്ടാ. അപ്പൊ എന്നിട്ട് നമ്മൾ എത്ര നാമം ചൊല്ലിയിട്ടും കാര്യമില്ല. അപ്പൊ ആൾക്കാർ എന്ത് പറയുന്നു? എന്താ ഇവിടെ നാമം ചെല്ലലും, എന്താക്കെയാ കേൾക്കണേ, പക്ഷെ എന്ത് കാര്യം, തമ്മിത്തല്ല് തന്നെയാണ്. അങ്ങനെ പറയിക്കരുത്. നമ്മൾക്ക് നമ്മളുടെ ക്വാളിറ്റീസ്, നമ്മുടെ കുറവുകൾ നമ്മൾ എന്താന്ന് മനസ്സിലാക്കാം. ഞാൻ എന്താണ് ഇത്രയും നാളും ചെയ്തിട്ടുള്ളത് എന്ന് നമ്മളെ സ്വയം മനസ്സിലാക്കാം. അല്ലെങ്കിൽ എന്താവും? നമുക്ക് അഹങ്കാരം വരും. അഹങ്കാരം വന്നാൽ നമ്മളല്ലാണ്ടാവുക. ഞാൻ സംഭവമാണ് എന്നൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരിക്കലും മനസ്സിനെ നിയന്ത്രിക്കാൻ പറ്റില്ല. ഇവിടെ 36 ഭഗവാൻ പറയുന്നു, ഭഗവാൻ എന്താ പറയണത്? അസംയതാത്മന യോഗോ ദുഷ്പ്രാപ ഇതി മേ മതി വശ്യാത്മനാ തു ഏതാ ശക്യോ വാപ്തും ഉപായത. അതായത് ഭഗവാൻ പറയാണ്, മനോനിയന്ത്രണമില്ലാത്തവന് ആത്മസാക്ഷാത്കാരം പ്രയാസമേറിയതാണ്. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാണ്ട് നമ്മൾ എത്ര നാള് യോഗയിൽ ഇരുന്നാലും നമുക്കൊരിക്കലും അതിന് മുന്നേറാൻ സാധിക്കില്ല. അപ്പോ മനസ്സിനെ കീഴടക്കി വേണ്ടും വിധത്തിൽ ശ്രമിക്കുന്നവനാകട്ടെ അതിൽ വിജയം നിശ്ചിതമാണ് താനും. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാൻ പറയാണ്, എന്റെ അഭിപ്രായം ഇതാണ് അർജുന. ഇനി
നിനക്ക് എന്താ? അത് എപ്പോഴും ഭഗവാൻ പറയുന്ന ഒരു കാര്യമാണ്. ഭഗവാൻ ഇങ്ങനെ എല്ലാം പറയും. എന്നിട്ട് ഭഗവാൻ പറയും, ഇത് എന്റെ ഒരു അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. നമ്മൾ പറയില്ലേ, നിങ്ങൾ എന്താന്ന് വെച്ചാൽ ചെയ്തോളൂ, ഇത് ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞേ ഉള്ളൂ എന്ന് പറയണ പോലെ തന്നെ ഭഗവാൻ അർജുനോട് പറയാണ്, ഇതാണ് എന്റെ അഭിപ്രായം. കാരണം എന്തുകൊണ്ടാ ഭഗവാൻ ആ പറയണേന്ന് വെച്ചാൽ, ഇതൊക്കെ കുറച്ച് പാടുള്ള കാര്യമാണ് അർജുന എന്ന് നമ്മളോട് പറയാണ്. അർജുനെ മുൻ നിർത്തിയിട്ട് തന്നെ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരികയാണ്, മനസ്സിനെ നിയന്ത്രിക്കുക. അതായത് ഈ ഭൗതിക വിഷയങ്ങൾ ഉണ്ടല്ലോ, നമ്മൾ എത്ര വേണ്ടാന്ന് വെച്ചാൽ, ഇപ്പൊ നമുക്ക് വേണ്ട സാരി മേടിക്കണ്ട പറ്റും, സ്വർണം മേടിക്കണ്ട അതും ഒരുപക്ഷെ പറ്റിയെന്ന് വരും. അയൽവക്കത്തൊന്നും അല്ലെങ്കിൽ നമ്മൾ ആവശ്യമില്ലാത്ത ഭക്ഷണങ്ങൾ കഴിക്കില്ല, അതൊന്നും നമുക്ക് പറ്റിയെന്ന് വരും. പക്ഷെ ചില കാര്യങ്ങള്, അതായത് ഭയങ്കര അറ്റാച്ച്മെന്റ്, നമ്മുടെ കുട്ടി ഒരു നേരം ഫോൺ വിളിക്കാൻ ലേറ്റ് ആയി, അല്ലെങ്കിൽ നമ്മൾ പോയ സ്ഥലത്ത് ചെന്നപ്പോഴേക്കും അവരുടെ പെരുമാറ്റം നമുക്ക് വല്ലാണ്ട് ഇതായി, അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. അതായത് നമ്മളിപ്പോ പറയില്ലേ, നമ്മുടെ ഭൗതിക സുഖങ്ങൾ ഇങ്ങനെ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും അത് കുറെ കഴിച്ച് തീർക്കാം, അല്ലെങ്കിൽ കുറെ സാരികളൊക്കെ മേടിച്ച് നമുക്ക് അങ്ങനെ വെറുപ്പ് വരില്ലേ. ആദ്യം ആഗ്രഹം വരും, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ അതിനോട് വേണ്ടാന്നുള്ള ഒരു അവസ്ഥയിലേക്ക് വരും. അതെങ്ങനെയാന്ന് വെച്ചാൽ, നമ്മളിപ്പോ തീ ആളി കത്തുമ്പോ അതിലേക്ക് കുറെ എണ്ണ ഒഴിച്ചാൽ എങ്ങനെ ഇരിക്കും? തീ ഒന്നും കൂടെ ആളി കത്തും അല്ലെ? അതേപോലെയാവും. അപ്പൊ അങ്ങനെ ആവരുത് എന്നാണ് ഈ കാണിച്ചിരിക്കുന്നത്. ഭൗതിക സുഖങ്ങളിൽ മനസ്സ് മുഴുകിയിരിക്കുമ്പോൾ യോഗാനുഷ്ഠാനത്തിന് യജ്ഞിക്കുന്നത് മുകളിൽ വെള്ളം ഒഴിച്ചത് കൊണ്ട് ചുവട്ടിൽ തീ കൊളുത്താൻ പാടുപെടുന്നത് പോലെയാണ്. മനോനിയന്ത്രണമില്ലാത്ത യോഗാനുഷ്ഠാനം സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമല്ല. അപ്പൊ നമ്മള് എന്താ പറയാ, താഴ്ത്തിങ്ങനെ കത്തിക്കുകയാണ്, എണ്ണ ഒഴിച്ച് കത്തിച്ചുകൊണ്ടിരുന്നിട്ട് മുകളിൽ വെള്ളം ഒഴിച്ചൊക്കെ ഇടില്ല, അത് കത്തിക്കൊണ്ടേയിരിക്കും. അതേപോലെയാണ് മനസ്സ്. ഭൗതികമായിട്ടുള്ള സുഖങ്ങൾ കിട്ടും തോറും വേണം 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 വേണം. ഇപ്പോ നമ്മള് ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞ പോലെ സൈക്കിൾ കിട്ടുമ്പോൾ നമുക്കൊരു സ്കൂട്ടർ വേണം, സ്കൂട്ടർ കിട്ടുമ്പോൾ ഒരു ചെറിയ കാറായാലും മതി എന്ന് പറയും. ചെറിയ കാറാകുമ്പോൾ നമുക്ക് തോന്നും വലിയ, അതുകൊണ്ട് മറ്റന്നില്ല, വലിയ കാറ് വേണം. വലിയ കാറാകുമ്പോൾ പിന്നെ ബ്രാൻഡുകൾ നോക്കി പോവലായി. കാരണം നമ്മുടെ ആഗ്രഹങ്ങൾക്ക് ഒരു അറുതി ഉണ്ടാവില്ല. അപ്പൊ ആഗ്രഹങ്ങൾ വരുന്നതനുസരിച്ചിട്ട് നമ്മൾ എന്താവും, തീ ഇങ്ങനെ ആളി കത്തണ പോലെ ഇരിക്കും. പിന്നെ വിജയിക്കാത്ത, അപ്പൊ ഇപ്പൊ ഇങ്ങനെ യോഗയിലൊക്കെ കുറച്ച് ഇരുന്നു, നമുക്ക് അങ്ങനെ മനസ്സിലായി. അപ്പൊ ഇനി നമ്മൾ വിചാരിക്കും എല്ലാവരും അങ്ങടെ ഭഗവാന്റെ അടുത്ത് എത്തുമോ? ഇല്ല. ഇതാണ് ഭഗവാൻ പറയണേ, യോഗയിൽ എല്ലാവരും വിജയിച്ചോളണം എന്നില്ല. അങ്ങനെ വിജയിക്കാത്തവര് എവിടെ എത്തും എന്നാണ് ഭഗവാൻ ഇവിടെ അടുത്ത 37 തൊട്ട് 45 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. വിജയിക്കാത്ത അതീന്ദ്രിയവാദികൾ ഇവയിൽ ഏതെങ്കിലും നേടുന്നു. ഏതൊക്കെയാണ്? സ്വർഗീയ ആസ്വാദനം തുടർന്ന് ഒരു കുലീന ജന്മം, അവർ അല്പം പുരോഗമിച്ചവരാണെങ്കിൽ, അല്ലെങ്കിൽ ബുദ്ധിമാനായ അതീന്ദ്രിയവാദികളുടെ കുടുംബത്തിൽ ജനനം, അത് അവർക്ക് ഉടനടി കൂടുതൽ പരിശീലനം നൽകുന്നു, അവർ കൂടുതൽ പുരോഗമിച്ചവരാണെങ്കിൽ. അപ്പോ നമ്മളെ ഇപ്പൊ ആലോചിച്ചാൽ മതി, ഓരോരുത്തരും എന്തൊരു ഭാഗ്യല്ലേ, അവരെങ്ങനെ അങ്ങനെയെന്ന് വെച്ചാൽ അവരതിന് വേണ്ട എന്താ പറയാ ക്വാളിറ്റീസ് ഉണ്ടാക്കിയിട്ടാണ് ഈ ജന്മം എടുത്തേക്കുന്നത്. അപ്പൊ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ വന്ന് അവര് ജനിക്കാനായിട്ട് ഇടവരുന്നു. അപ്പൊ എന്തുകൊണ്ടാണ് താഴ്ന്ന വീട്ടിൽ ജനിക്കുന്നതെന്നും, ഒരു ആസ്പത്രിയില് ഒരേ പ്രായത്തിൽ തന്നെ ഒരേ സമയത്ത് 2 കുട്ടികൾ ജനിച്ചു. അതിലൊരു കുട്ടി വലിയ പണക്കാരന്റെ വീട്ടിലും ഒരു കുട്ടി വളരെ പാവപ്പെട്ടവന്റെ വീട്ടിലും ജനിച്ചേ. എന്ന് വെച്ചാൽ അതിന് കാരണം ആ കുട്ടി ചെയ്തിട്ടുള്ള കർമ്മങ്ങളുടെ വ്യത്യാസം. പുണ്യങ്ങൾ ചെയ്താൽ ഇപ്പൊ നേരത്തെ പറഞ്ഞ പോലെ ഒരു യോഗി വീണാൽ കൂടെ ആ ആള് തിരിച്ചും നല്ല ഗൃഹങ്ങളിൽ വന്ന് ജനിക്കാം. അതാ കുറെ അധികം യോഗമായിട്ട്, കുറെ അധികം ഉയർന്ന ഇതിൽ ചിന്താഗതിയിൽ അതീന്ദ്രിയവാദികളായി അല്ല അത്രയും യോഗിയായിട്ട് തന്നെ ഉണ്ടെങ്കിൽ അവര് നല്ല നല്ല യോഗികളുടെ കുടുംബത്തിൽ തന്നെ ജനിക്കും. ഭക്തന്മാരുടെ പ്രഭുപാദ പറയും, ഞാൻ അത്രയധികം കർമ്മം ചെയ്തുള്ളതാണ് ഒരു ഭക്തന്റെ വീട്ടിൽ തന്നെ എനിക്ക് ജനിക്കാനും അതുപോലെ തന്നെ ഭക്തനെ തന്നെ അത്രയും വലിയൊരു ഭക്തന്റെ ശിഷ്യനാവാനും സാധിച്ചതെന്ന്. അപ്പൊ അത് നമ്മൾ വിചാരിക്കുന്ന പോലെ നമ്മുടെ ഈ ജന്മത്തിൽ കൂടെ കിട്ടിയതല്ല, നമ്മുടെ പല ജന്മങ്ങളിൽ കൂടെ വരണതാണ്. വിജയിക്കാത്ത അതീന്ദ്രിയവാദിക്ക് എന്ത് സംഭവിക്കും? വിശ്വാസത്തോടെ അവൻ ആത്മസാക്ഷാത്കാര പ്രക്രിയ ആരംഭിക്കുന്നുവെങ്കിലും പിന്നീട് വാചിക മനസ്ഥിതി നിമിത്തം അവൻ ഉപേക്ഷിക്കുകയും അങ്ങനെ യോഗതയിൽ പൂർണ്ണത കൈവരിക്കുകയും ചെയ്യുന്നില്ല. അതായത് വിശ്വാസം അല്ലെ, ആദ്യം തുടങ്ങുമ്പോ ഒക്കെ വിശ്വാസം ഉണ്ടാവും, പിന്നെ അയാളുടെ മനസ്സും വിശ്വാസവും വാക്കുകളും ഒക്കെ പല കാരണങ്ങൾ കൊണ്ട് അയാൾക്ക് പൂർണ്ണത നേടാൻ സാധിക്കാണ്ട് വരുമ്പോ അയാൾക്ക് അതായത് മുഴുവനാക്കാൻ പറ്റാണ്ടിരിക്കുമ്പോൾ അയാൾക്ക് ആ യോഗയില് പൂർണ്ണത നേടുന്നില്ല. എന്നിട്ട് ഭഗവാൻ പറയണു, ഹേ മഹാബാഹോ കൃഷ്ണ, കൃഷ്ണ അങ്ങനെ
അതീന്ദ്രിയതയുടെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടനായി തീർന്ന ഒരാൾ ഭൗതികമായോ ആധ്യാത്മികമായോ ഉത്കർഷം നേടാനാവാതെയും ഒരിടത്തും സ്ഥാനമില്ലാതെയും ഛിന്ന ഭിന്നമായി പോയ മേഘങ്ങളെ പോലെ നശിക്കുമോ? അർജുനൻ ചോദിക്കാണ് കൃഷ്ണനോട്, അർജുനൻ ചോദിക്കാണ്, അപ്പൊ അങ്ങനെ വന്നില്ലെങ്കിൽ അവരുടെ ഗതി എന്താവും? അല്ലെ, ഈ അതീന്ദ്രിയ ജ്ഞാനിയുടെ ഒന്നും പ്രാപിക്കാത്ത വിജയം പ്രാപിക്കാത്ത അതീന്ദ്രിയ ജ്ഞാനിയുടെ ഗതി എന്താവും? അപ്പൊ അങ്ങനെ ആരംഭത്തിൽ തന്നെ വിശ്വാസം ഇല്ലാണ്ട് അദ്ദേഹം വരികയാണെങ്കിൽ ഈ ലൗകിക, കാരണം ആദ്യത്തിലൊക്കെ വിശ്വാസം വന്ന് പിന്നെ ലൗകികമായ കാര്യങ്ങളിലേക്ക് മനസ്സിന് വരുമ്പോ യോഗത്തിൽ പരിപൂർണത വരാണ്ടാവുമ്പോൾ ആ ആള് എന്താവും? ഛിന്ന ഭിന്നമായി പോവോ? ഒരു മേഘം ഇങ്ങനെ നമ്മൾ കാണാല്ലേ, കാറ്റ് വരുമ്പോ ഛിന്ന ഭിന്നമായി പോണ പോലെ അങ്ങനെ നശിക്കുമോ എന്ന് ചോദിക്കാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, പാർത്ഥ 40-ാമത്തെ ശ്ലോകത്തിൽ പറയണു, ശ്രീ ഭഗവാൻ വാച പാർത്ഥ നൈവേഹനാമുത്ര വിനാശസ്ത്യസ്യ വിദ്യതേ നഹി കല്യാണ കൃത് കശ്ചിത് ദുർഗതിം താത ഗച്ഛതി. ഭഗവാൻ പറയണു, ഹേ പാർത്ഥ, മംഗളകരങ്ങളായ കർമ്മങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആധ്യാത്മിക ജ്ഞാനിക്ക് ഈ ലോകത്തിലാകട്ടെ ആത്മീയ ലോകത്തിലാകട്ടെ നാശമില്ല. സുഹൃത്തെ, നന്മ ചെയ്യുന്നവന് ഒരിക്കലും ദുർഗതി സംഭവിക്കാൻ വയ്യ. അപ്പോ ഭഗവാൻ നമ്മളോട് പറഞ്ഞു തരികയാണ്, നന്മ ചെയ്യുന്നവൻ ഒരിക്കലും നശിക്കില്ല. നമേ ഭക്ത പ്രണശ്യതി ഭഗവാൻ പറയണ്ടത്. കാരണം അവൻ നല്ല ഭഗവാനുമായിട്ടുള്ള യോഗത്തിലേക്കാണ് പോയതല്ലേ. അപ്പൊ അങ്ങനെയുള്ള ഒരാൾക്ക് ഒരിക്കലും ദുർഗതി ഉണ്ടാവില്ല. പരാജിതനായ യോഗിക്ക് എന്ത് സംഭവിക്കുന്നതാണ് അടുത്ത 40 തൊട്ട് 45 വരെയുള്ള ശ്ലോകത്തിൽ പറയുന്നത്. നല്ല കുടുംബത്തിൽ പുണ്യപൂർണമായ ജനനം ജീവിതത്തിന്റെ ആദ്യഘട്ടത്തിൽ ദൈവിക ബോധത്തെ പുനരുജ്ജീവിപ്പിക്കുന്നു. സ്വാഭാവികമായും യോഗ തത്വങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു. ഉദാഹരണങ്ങളാണ് പറയുന്നത്. എന്തൊക്കെയാണ് ഇവിടെ കണ്ടോ? നല്ല ആളുകളായിട്ട് ശ്രീമതാംഗേഹേ, അതായത് നല്ല വീടുകളിൽ ജനിക്കാൻ സാധിക്കുന്നു. 43-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, അതായത് പ്രാപ്യ പുണ്യകൃതാം ലോകാം ഉഷിത്വാ ശാശ്വതീ സമ ശുചീനാം ശ്രീമതാംഗേഹേ യോഗഭ്രഷ്ടോ വിജായതേ. ശുചീനാം ശ്രീമതാംഗേഹേ എന്ന് പറഞ്ഞാൽ ധനവാന്മാരുടെ ഗൃഹത്തില്. അപ്പൊ യോഗം ചെയ്തിട്ട് നല്ല തരത്തിലുള്ള ആളുകളായിട്ടാണ് ഉണ്ടെങ്കിൽ ഒരിക്കലും നശിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞല്ലോ, അവിടെ മുമ്പിൽ പറഞ്ഞല്ലോ. അങ്ങനെ അതായത് ആധ്യാത്മിക ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് എത്തിയിട്ട് പിന്നെ അയാൾ വിട്ടുപോയി, അങ്ങനെ പല കാരണങ്ങൾ കൊണ്ട് അയാൾ ഇല്ലാണ്ടിരുന്നാൽ തന്നെ അങ്ങനെ ചെയ്തിട്ടുള്ള ആളായാലും ഭഗവാനെ വിളിച്ച ആളാണല്ലോ. അപ്പൊ അവന് നാശം വരുന്നില്ല. അയാൾ എന്തുണ്ടാവണേ? ധനവാന്മാരുടെ ഗൃഹത്തില് ജനിക്കുന്നു. പിന്നെ ഭഗവാൻ പറയണു, അഥവാ യോഗിനാമേവ കുലേ ഭവതി ധീമതാം ഏതദ്ധി ദുർലഭതരം ലോകേ ജന്മ യദീദൃശാം. അല്ലെങ്കിൽ ഏറെ കാലം യോഗാനുഷ്ഠാനം ചെയ്തിട്ടും അതിൽ വിജയിക്കാതിരുന്നാൽ അഭിജ്ഞരായ അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ പിറന്നു എന്ന് വരാം. തീർച്ചയായും ഈ ലോകത്തിൽ അത്തരത്തിലുള്ള ജന്മം സുദുർലഭമാണ്. അപ്പോ അതായത് കുറേ വർഷങ്ങള് യോഗ ചെയ്ത പരിശീലനമൊക്കെ ചെയ്തിട്ടും അദ്ദേഹം പൂർണ്ണ പ്രാപ്തിയിലേക്ക് എത്തിയിട്ടില്ല. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ വളരെ സുദുർലഭമാണ് അങ്ങനത്തെ ജന്മം എന്നാ പറയണത്. അങ്ങനെ വന്നിട്ടുള്ള ആളാണെങ്കിൽ അദ്ദേഹം എന്തുണ്ടാവുന്ന പറയണത്? വളരെയധികം എന്താ പറയാ, അതീന്ദ്രിയ യോഗികളുടെ കുലത്തിൽ ജനിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരിക്കലും ഒരു അധപ്പതനം ഉണ്ടാവില്ല. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് തലമുറകളായിട്ട് അതീന്ദ്രിയ ജ്ഞാനികളായിട്ട് വളർന്നു വരുന്ന കുടുംബത്തിൽ ജനിക്കണം. അതൊരു ഭാഗ്യം കൊണ്ടാ വരിക. അങ്ങനെയാണ് നമ്മുടെ സരസ്വതി സിദ്ധാന്ത സ്വാമികള്, അതായത് നമ്മുടെ പ്രഭുപാദയുടെ ഗുരു വന്നിട്ട് ഭക്തി സിദ്ധാന്ത സരസ്വതി ഗോസ്വാമി മഹാരാജ് വന്നിട്ട് അദ്ദേഹത്തിന്റെ അച്ഛന് കുറെ മക്കളുണ്ട്, അതില് ഏറ്റവും ഇളയതാണ്. അപ്പൊ ആ ഒരു മക്കളെല്ലാവരും, അദ്ദേഹം ആണല്ലോ ഭക്തി വിനോദ ഠാക്കൂർ, അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ ഗുരുവാണ്. ഭക്തി സിദ്ധാന്ത സ്വാമി സരസ്വതികളുടെ അച്ഛനുമാണ്. അദ്ദേഹത്തിന് കുടുംബത്തിൽ വന്ന് ജനിച്ചു. അപ്പൊ അത്രയും പുണ്യം ചെയ്ത ആത്മാവായിട്ടാണ് അങ്ങനെ ജനിച്ചത്. അപ്പൊ നമ്മുടെ പ്രഭുപാദയും കൂടെ പറയണ്ട്,
അപ്പൊ ഞാനും അങ്ങനെ ചെയ്തത് കൊണ്ടായിരിക്കും എനിക്കും ഇതുപോലെ വലിയ കുടുംബത്തിൽ, നല്ല ഭക്തന്റെ കുടുംബത്തിൽ ജനിക്കാൻ പറ്റി, അതുപോലെയുള്ള ഒരു ഗുരുവിനെ തന്നെ സ്വീകരിക്കാനും പറ്റി. അപ്പോ ഭഗവാൻ പറയണു, അടുത്ത ശ്ലോകത്തിൽ ഭഗവാനെ പറയണ എന്താണ്? തത്രതം ബുദ്ധി സംയോഗം ലഭതേ പൗർവദേഹിതം യതതേച്ച തതോ ഭൂയാസം സിദ്ധ കുരുനന്ദന. അല്ലയോ കുരുനന്ദന, അങ്ങനെ വീണ്ടും പിറക്കുമ്പോൾ യോഗിക്ക് മുൻ ജന്മത്തിലെ ദിവ്യാവബോധം തിരിച്ചു കിട്ടുന്നു. ആധ്യാത്മികമായി പൂർണ്ണ വിജയം നേടാൻ വേണ്ടി അയാൾ പ്രയത്നം തുടരുന്നു. അപ്പോ അങ്ങനെ ജനിച്ച്, അതായത് ഇപ്പോ നമ്മള് ഭൗതിക ലോകത്തില് എത്ര പഠിച്ചാലും എത്ര വലിയ ക്വാളിഫിക്കേഷൻസ് ഉണ്ടെങ്കിലും അടുത്ത ജന്മം അയാൾ ചെയ്ത കർമ്മത്തിനനുസരിച്ചിട്ട് ജനിക്കണം. എന്നാൽ ഭഗവാന്റെ കാര്യങ്ങൾ മുന്നേറിയിട്ടുള്ള ഒരു വ്യക്തി, എന്താ പറയാ, ഇപ്പൊ ചെറിയ ഒരു മുന്നേറ്റം ഉണ്ടായിരുന്നാൽ പോലും, ഇപ്പൊ ഇവിടെ 1-ാം ക്ലാസ്സിലാണ് നമ്മൾ മുന്നേറിയിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ അവിടെ അടുത്ത ജന്മത്തിൽ നമുക്ക് 2-ാം ക്ലാസ്സിലേക്ക് കിട്ടും. ഭൗതികതയിൽ നമ്മളിവിടെ 1-ാം ക്ലാസ്സിൽ പഠിത്തം നിർത്തിയാൽ അടുത്ത ജന്മം നമുക്ക് 2-ാം ക്ലാസ്സിലേക്ക് കിട്ടില്ല. അപ്പൊ ചെറിയ ചെറിയ ഭക്തന്മാരായിട്ടുണ്ട് നമ്മളെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം പൂർവജന്മം നമ്മൾ ചെയ്ത സുഹൃതം. അപ്പോ പൂർവാഭ്യാസേന തേനൈവ ക്രിയതേ ഹ്യവശോഭിസഹ ജിജ്ഞാസുരഭി യോഗസ്യ ശബ്ദ ബ്രഹ്മാതി വർത്തതേ. മുജ്ജന്മത്തിൽ സിദ്ധിച്ച ദിവ്യാവബോധത്താൽ എങ്ങും തേടിപ്പോകാതെ തന്നെ അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിൽ ആകൃഷ്ടനായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാരനിഷ്ഠകളായ ധർമ്മശാസ്ത്ര പ്രമാണങ്ങൾക്ക് അതീതനാണ്. നമ്മുടെ ചൈതന്യ മഹാപ്രഭു ഉണ്ടായിരുന്ന സമയത്ത് ഹരിദാസ് ഠാക്കൂർ എന്ന് പറഞ്ഞിട്ട് ഒരു മുസ്ലിം കുടുംബത്തിലായിരുന്നു അദ്ദേഹം ജനിച്ചിരുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇതിനു മുമ്പും, അദ്ദേഹം 3 ലക്ഷം ഭഗവത് നാമങ്ങളാണ് ഒരു ദിവസം ജപിക്കുക. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ, അങ്ങനെ 3 ലക്ഷം തവണ ഉരുവിടുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാനില്ല, അതൊന്നും അദ്ദേഹം അറിയണ പോലില്ല. ഒരു വെള്ളം അല്ലെങ്കിൽ മോരും വെള്ളം അങ്ങനെ എന്തെങ്കിലും കിട്ടിയാൽ കഴിച്ചു എന്നല്ലാണ്ട് അദ്ദേഹത്തിനെ സംബന്ധിച്ചുള്ള ഒന്നും അദ്ദേഹത്തിന് പ്രശ്നമില്ല. അങ്ങനെ ആ ഒരു എന്താ പറയാ, അത്രയും അധികം ആ ഒരു യോഗ സിദ്ധിയിലുണ്ടായിരുന്നു അദ്ദേഹം. അപ്പൊ എന്തുകൊണ്ടാണ് അത് പറയണത്? ഇത് പൂർവജന്മത്തിലെ നമ്മുടെ ചെയ്തിട്ടുള്ള അനുഗ്രഹമാണ്. അല്ലെങ്കിൽ അത്രയധികം ചെല്ലാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഇവിടെ പറയണു, അയാൾ സ്വാഭാവികമായി യോഗ സിദ്ധാന്തത്തിന്റെ ആകർഷണമായി തീരും. ജിജ്ഞാസുവായ ആ യോഗി ആചാര്യനിഷ്ഠങ്ങളായ ധർമ്മശാസ്ത്രങ്ങളുടെ പ്രമാണങ്ങൾക്ക് അതീതമാണ്. പിന്നെ 45-ാമത്തേലും പറയുന്നു, പ്രജ്ഞാദ്യത മാനസ്തു യോഗി സംശുദ്ധ കിൽപിഷ അനേക ജന്മ സംസിദ്ധ സ്തോ യാതി പരാങ്കതി. എന്താ പറയണത്? സർവകൽമഷങ്ങളും നീങ്ങി തുടർന്ന് മുന്നോട്ടു പോകാൻ ആത്മാർത്ഥമായി യത്നിച്ചു കൊണ്ടിരിക്കുന്ന യോഗിക്ക് അനേകം ജന്മങ്ങളിലെ പരിശീലനത്തിന് ശേഷം പരിപൂർണത നേടി പരമ ലക്ഷ്യത്തിൽ എത്താം. അപ്പോ കഴിഞ്ഞ ജന്മം ചെയ്തതിന്റെയാണ് ഈ ജന്മം നമ്മൾക്ക് കിട്ടിയ, എവിടെയാണോ നമ്മൾ ജനിച്ചത് അതിനനുസരിച്ചിരിക്കും. അങ്ങനെ ഒരു യോഗി, അതായത് നല്ല യോഗ ഭക്തന്മാരുടെ കുടുംബത്തിലുള്ള ജനിച്ച യോഗി ഈ ജന്മം അവർക്ക് കൂടുതൽ ഭക്തിയുത സേവനങ്ങളെല്ലാം ചെയ്തിട്ട് അല്ലെങ്കിൽ പരിപൂർണത നേടാനായിട്ട് സാധിക്കും. അങ്ങനെ ഉന്നതനായ യോഗി. അപ്പൊ അങ്ങനെ ചെയ്തിട്ട് അത്യുത്തമനായിട്ട് ഒരു യോഗി ആയിട്ടുണ്ടെങ്കിൽ അദ്ദേഹം എങ്ങനെയാണെന്നാണ് 46-47 ശ്ലോകത്തിൽ പറയുന്നത്. തപസ്സുകളെക്കാളും ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരാരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി. എല്ലാ യോഗികളിൽ വച്ച് പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും കൃഷ്ണനെ കുറിച്ച് ചിന്തിക്കുകയും പ്രേമപൂർവം കൃഷ്ണന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് അത്യുത്തമ യോഗി. ഉന്നതനായ യോഗിയെ പറ്റി പറയുന്നു. ഇവിടെ ഭഗവാൻ പറയുന്നു അത്യുത്തമനായ, ഉത്തമനായ യോഗി ആരാണെന്ന് പറയുന്നു. 46-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, തപസ്യയേക്കാൾ ശ്രേഷ്ഠനാണ് യോഗി. ശ്രേഷ്ഠൻ അത്രേ യോഗി. ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് അദ്ദേഹം. അതുകൊണ്ട് അല്ലയോ അർജുന, ഏതു സാഹചര്യത്തിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. ഇവിടെ ഭഗവാൻ അർജുനോട് പറയുന്നു, ഏത് സാഹചര്യത്തിലാണെങ്കിലും യോഗത്തിൽ ഉറച്ചു നിൽക്കുക. എന്താ കാരണം ഭഗവാൻ പറഞ്ഞത്? തപസ് ചെയ്തുകൊണ്ടിരിക്കുന്നവരെക്കാളും ശ്രേഷ്ഠനാണ് യോഗി. ആ ജ്ഞാനികളെക്കാളും ഫലേച്ഛയോടെ കർമ്മം ചെയ്യുന്നവരെക്കാളും ശ്രേഷ്ഠനാണ്. അപ്പൊ കർമ്മയോഗിയെക്കാളും ശ്രേഷ്ഠ ജ്ഞാനത്തിനേക്കാളും ശ്രേഷ്ഠൻ യോഗി എന്ന് ഭഗവാൻ ഇവിടെ നമുക്ക് പറഞ്ഞുതരാം.
കാരണം ആ യോഗി ഭഗവാനുമായിട്ടാണ് എപ്പോഴും ഇത് വരുന്നത് അല്ലെ. അപ്പോ അങ്ങനെയുള്ള ആളെയാണ് എനിക്ക് കൂടുതൽ അഭികാമ്യം എന്നാണ് ഭഗവാൻ പറയുന്നത്. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ അതൊന്നും കൂടെ ക്ലിയർ ആക്കി തരികയാണ് നമുക്ക്. യോഗീനാമഭി സർവേഷാം മദ്ഗതേതന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേമ യോ മാം സമേയുക്ത തമോമത. എന്താ ഭഗവാൻ പറയണത്? പൂർണ്ണ വിശ്വാസത്തോടെ എപ്പോഴും എന്നിൽ തന്നെ നിലകൊള്ളുകയും എന്നെ തന്നെ ധ്യാനിച്ചുകൊണ്ട് പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയും ചെയ്യുന്നവനാണ് എല്ലാ യോഗികളിലും വെച്ച് അത്യുത്തമ യോഗിയും. എന്നോട് ദൃഢമായി യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനും. ഇതാണ് എന്റെ അഭിപ്രായം. ഭഗവാന്റെ അഭിപ്രായം വീണ്ടും പറയാണ്. എങ്ങനെയുള്ള ആളാണ് യോഗി എന്നാ പറയണത് ഭഗവാൻ? പൂർണ്ണ വിശ്വാസം, അതാണ് ഏറ്റവും ആവശ്യം. നമ്മള് സംശയത്തോടുകൂടെ വെറുതെ കേട്ടിട്ടോ വെറുതെ നമ്മള് ഒരു രസം ആ സമയത്ത് അങ്ങനെ കിട്ടിയാൽ ഒരിക്കലും ഭഗവാനെ കിട്ടില്ല. ഭഗവാനെ അറിയണമെന്നുണ്ടെങ്കിൽ പൂർണ്ണ വിശ്വാസം വേണം. പിന്നെ അതെന്താ വേണ്ടത്? ഭക്തി, പ്രേമഭക്തി അല്ലെ. അങ്ങനെ പ്രേമപൂർവം എന്റെ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. എപ്പോഴും ഭഗവാന്റെ സേവനത്തില് പ്രേമപൂർവം ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവരും എങ്ങനെയായിരിക്കുന്ന പറയണത്? ദൃഢമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവരും ഭഗവാന് ഏറ്റവും പ്രിയപ്പെട്ടവരായിരിക്കും അല്ലെ. അങ്ങനെയുള്ളവൻ ദൃഢമായ യോഗത്തിൽ ബന്ധപ്പെട്ടിരിക്കുന്നവനുമാണ് ആണ് എന്റെ അഭിപ്രായം എന്ന് ഭഗവാൻ പറയുന്നു. ഇവിടെ നമ്മള് മനസ്സിലാക്കിയത് ഒന്നും കൂടെ പറയാണ്. 6:1 മുതൽ നിസ്സംഗതയിലൂടെ യോഗത്തിൽ എങ്ങനെ മുന്നേറാന്ന്. രണ്ടാമത്തേത് പറയുന്നു യോഗാരൂഢാവസ്ഥ, പിന്നെ യോഗ പരിശീലനം, പ്രക്ഷുബ്ധമായ മനസ്സിനെ എങ്ങനെയാ നിയന്ത്രിക്കേണ്ടതെന്ന് പറയുന്നു. പിന്നെ വിജയിക്കാത്ത അല്ലെ എത്രയോ കാര്യങ്ങൾ നമ്മൾ യോഗം ചെയ്തിട്ട് നമ്മളെ കൊണ്ട് എത്താത്ത ആ യോഗി എവിടെ എത്തുമെന്ന് പറയുന്നു. പിന്നെ അത്യുത്തമനായ യോഗി ആരാണ് എന്ന് പറയുന്നു. അങ്ങനെ നമ്മുടെ 6ാമത്തെ അധ്യായം ധ്യാന യോഗം ഇവിടെ തീരുകയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ശ്രീല പ്രഭുപാദിക്ക് ജയ്, ശ്രീല ഗുരുദേവ്ക്ക് ജയ്. നിതായ് ഗൗര പ്രേമാനന്ദേ. ഹരേ ഹരി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എന്തെങ്കിലും ഇതിന്റെ സംശയം ഉണ്ടോ?